श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद हरे कृष्णा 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 हरे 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 राम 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 हरे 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 कृष्णा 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 हरे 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 राम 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 हरे हरे. കുന്തി മഹാറാണി കുന്തി സ്തുതി അല്ലെ, ഒന്നാം സ്കന്ധം 8-ാം അധ്യായത്തിലെ 18-ാമത്തെ ശ്ലോകം മുതൽ കുന്തി സ്തുതിയാണ്. അപ്പൊ അതിലെന്താ പറയുന്നത്? നമസ്യേ പുരുഷം തു ആദ്യം ഈശ്വര പ്രകൃതേ പരം അലക്ഷ്യം സർവഭൂതാനാം അന്തർബഹിർ അവസ്ഥിതം. നമസ്യേ പുരുഷം തു ആദ്യം, ഭഗവാൻ കൃഷ്ണനാണ് ആദിമ പുരുഷൻ, ആദി പുരുഷൻ. പിന്നെ ഈശ്വര പ്രകൃതി പരമേശ്വരൻ. പിന്നെ അലക്ഷ്യം സർവഭൂതാനം അന്തർബഹിരവസ്ഥിതം, ഭഗവാൻ അകത്തുകൊണ്ട് പുറത്ത് പരമാത്മാവായിട്ടും ഉണ്ട് എന്നുള്ളത് ആര് പറയാ? കുന്തി മഹാറാണി അല്ലെ. അപ്പൊ കുന്തി മഹാറാണി ഭഗവാനെ കുറിച്ചിട്ട് അങ്ങനെ പറയാണ്, നമസ്യേ പുരുഷത്വാദി. അത് കഴിഞ്ഞിട്ട് പിന്നെ പറയാണ് മായാചവനികാച്ചന്നം അജ്ഞാതോക്ഷജമവ്യയം അലക്ഷസേ മൂഢദൃശ നാത്നോ നാട്യോദരോ യഥ നാട്ടോ നാട്യോദരോ യഥ. എങ്ങനെയാണോ ഒരു ആള് വേഷം ഇട്ടിട്ട് ഡാൻസ് കളിക്കുന്നത് പോലെ പെട്ടെന്ന് മനസ്സിലാവില്ലല്ലോ. അപ്പൊ അങ്ങനെയാണ് ഭഗവാനും ചെയ്യുന്നത് എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് പറയുന്നതാണ് തഥാ പരമഹംസാനാം മുനീനാം അമലാത്മനാം ഭക്തിയോഗ വിധാനാർത്ഥം കഥം പശ്യേമഹി സ്ത്രീയ. ഇപ്പൊ ഭഗവാനെ കുറിച്ചിട്ട് എങ്ങനെയാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുക? കാരണം ഭഗവാൻ എന്ന് പറയുന്നത് എങ്ങനെയാ? ഭഗവാൻ ഷഡൈശ്വര്യ പൂർണ്ണമുള്ള ഭഗവാനാണ് അല്ലെ. കുന്തി മഹാറാണിക്ക് അറിയാം കൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന്. എന്നിട്ട് 26-ാമത്തെ ശ്ലോകത്തിലും അത് തന്നെ പറയുന്നത് ജന്മൈശ്വര്യ ശുദ്ധശ്രീ ഏതമാനാമതകുമാർ നൈവർഹദ്യ വിധാത്തും വൈത്വം അകിംചന ഗോചര. അകിംചന ഗോചര എന്ന് പറഞ്ഞ ഭഗവാൻ ആരുടെ പോലെ കൂടെ ഉണ്ടാവുക? ഭൗതികമായിട്ട് ഒരു സമ്പത്തും ഒന്നും ഇല്ലാത്ത ആൾക്കാരാണ് അകിഞ്ചന ഗോചര, അകിഞ്ചന ഗോചരം എന്ന് പറയുന്നത്. അപ്പൊ ജന്മ ഐശ്വര്യ ശുദ്ധശ്രീ, ഈ ശ്ലോകം മുതലല്ലേ എടുക്കേണ്ടത് അല്ലെ? 26 മുതല്. ഓക്കെ. ജന്മം എന്ന് പറഞ്ഞാൽ നല്ല ഒരു ഉന്നത കുലത്തിൽ ജനിക്കുക, അല്ലെ ബ്രാഹ്മണ കുലത്തിൽ ജനിക്കുക. ജന്മം. ഐശ്വര്യം സമ്പത്ത്. ശ്രുത എന്ന് പറഞ്ഞാൽ ജ്ഞാനം, അറിവ്. പിന്നെ ശ്രീ സൗന്ദര്യം. ഈ 4 കാരണങ്ങൾ ഉണ്ടാകും ഒരു വ്യക്തിക്ക് തന്നെ. ഈ 4 കാരണങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ എന്താ അവിടെ സംഭവിക്കും? ആ വ്യക്തിക്ക് അയാള് ഭഗവാനെ മറക്കും. അതൊന്ന് അഹങ്കാരം വരും. അഹങ്കാരം വരും അല്ലെ. അഹങ്കാരം. വലിയ കുലത്തിൽ ജനിക്കുക, അല്ലെ ഒരുപാട് സമ്പത്ത് ഉണ്ടാവുക, ഒരുപാട് അറിവുണ്ടാവുക, ഒരുപാട് സൗന്ദര്യമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ തന്നെ അഹങ്കാരം വരും. അല്ലെങ്കിൽ ഭഗവാനെ മറക്കും. മാതാജി പറഞ്ഞ പോലെ ഒരുപാട് ഐശ്വര്യങ്ങളും സമ്പത്തൊക്കെ ഉണ്ടാവുന്ന ആൾക്കാര് മിക്കവാറും, എല്ലാ പ്രാവശ്യവും എപ്പോ അങ്ങനെയല്ല. പ്രഭുപാദർ പറഞ്ഞു, ഭഗവാൻ അനുഗ്രഹിച്ചിട്ട് നമ്മുടെ കർമ്മം കൊണ്ട് നമുക്ക് സമ്പത്ത് ഉണ്ടായി കഴിഞ്ഞാൽ അത് ഭഗവാന്റെ സേവയിലാണ് ഒരു ഭക്തൻ ഉപയോഗിക്കുക. അതുകൊണ്ട് തന്നെ അവന് അഹങ്കാരം വരേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്കറിയാം ഹെൻറി ഫോർഡ്, അതായത് ഫോർഡ് കമ്പനിയുടെ ഓണർ, അദ്ദേഹത്തിന്റെ കൊച്ചുമകൻ ആൽഫ്രഡ് ഫോർഡ് പ്രഭുപാദരെ കണ്ടപ്പോ പ്രഭുപാദർ ചോദിച്ചു, നിന്റെ അച്ഛൻ ഇപ്പൊ എവിടെയാ? മരണപ്പെട്ടിരുന്നു അദ്ദേഹം ആ സമയത്ത്. അപ്പം പ്രഭുപാദർ പറയാണ്, ഇൻഡയറക്ട്ലി പറയാണ്, ഇത്രയും സമ്പത്ത് ഉണ്ടായിട്ടും ഒരു ദിവസം എന്തായാലും മരണം ഉണ്ടാവും. മൃത്യു സർവ ഹരശഹം, മരണം എല്ലാം തട്ടിയെടുക്കും. പക്ഷെ അപ്പൊ അദ്ദേഹം എന്ത് നേടി അല്ലെ? അപ്പൊ അതുകൊണ്ട് പ്രഭുപാദർ പറഞ്ഞു ഹെൻറി ഫോർഡിനോട്, നീ ഭക്തൻ എന്ന നിലയിൽ പ്രശസ്തനാവണമെന്ന്. അങ്ങനെ അദ്ദേഹം പിന്നീട് അംബരീഷ് ദാസ് എന്ന് പറഞ്ഞിട്ട് ദീക്ഷ സ്വീകരിച്ചു പ്രഭുപാദർന്നു. എത്രയോ 500 കോടികളോളം രൂപ ടെമ്പിൾ ഓഫ് വേദിക് പ്ലാനറ്റ് TOVP മായപ്പൂർ പുതിയ അമ്പലത്തില് നൽകി. അപ്പൊ ഒരു ഭക്തൻ എന്ന രീതിയിൽ പ്രശസ്തനാവണമെന്ന് പ്രഭുപാദർ പറയുമായിരുന്നു. അപ്പൊ ഭക്തന്മാര്, കാരണം ലക്ഷ്മി ഭഗവാന്റെ നാരായണന്റെ സേവക്കാണ് ഉപയോഗിക്കേണ്ടത്. അപ്പൊ അങ്ങനെ വരുമ്പോ അതിൽ കുഴപ്പമില്ല. പക്ഷെ ഒരു വലിയൊരു ബിസിനസ്സുകാരൻ ഒരു പ്രാവശ്യം പ്രഭുപാദരെ കണ്ടു. എന്നിട്ട് പ്രഭുപാദരോട് ചോദിച്ചു, എങ്ങനെയാണ് വെറും എത്ര രൂപ കൊണ്ടാണ് പ്രഭുപാദർ അമേരിക്കയിൽ പോയതെന്ന് അറിയോ? 40 രൂപ. ഇന്ത്യൻ റുപ്പി 40 രൂപ അന്നത്തെ കാലം 65-ല്. അപ്പൊ ഒന്ന് ആലോചിച്ചു, ഇന്ത്യൻ റുപ്പി 40 രൂപ, അതവിടെ എത്ര പൈസ ഉണ്ടാവും അല്ലെ അമേരിക്കയില്. അപ്പൊ അത്രയും ചെറിയൊരു എമൗണ്ട് എടുത്തിട്ടാണ് പ്രഭുപാദർ പോയത്. എന്നിട്ട് തിരിച്ചു വരുമ്പം പ്രഭുപാദർക്ക് എത്ര പൈസ ഉണ്ടായിരുന്നു എന്നറിയോ?
പോയത് അമേരിക്കയിൽ പോകുമ്പോൾ 40 രൂപ, തിരിച്ചു വരുമ്പം 400 കോടിയുടെ ആസ്തി ഉണ്ടായിരുന്നു. അത്രയും പൈസ, അതായത് ആ ഡോളർ അന്നത്തെ കാലത്തെ പൈസ. ഓക്കെ, അത് ഇന്ന് കൺവേർട്ട് ചെയ്യുമ്പോൾ അത്രയും പൈസയാവും. അപ്പം അത്രയും പൈസ ഉണ്ട്. അപ്പൊ ഒരു ബിസിനസ്സുകാരൻ പ്രഭാതത്തെ ചോദിച്ചു, നിങ്ങളുടെ ഈ ബിസിനസിന്റെ തന്ത്രം എന്താണ് ട്രിക്ക്? കാരണം 40 രൂപ കൊണ്ട് 400 കോടിയാക്കി എടുത്തില്ലേ, അതെങ്ങനെയാണ്? അപ്പൊ പ്രഭാതം പറഞ്ഞു, അത് അറിയണമെങ്കിൽ നിങ്ങൾ എന്റെ കൂടെ ചേരൂ, അതായത് നിങ്ങൾ ഇസ്കോണിലേക്ക്, കൃഷ്ണാപുരത്തിലേക്ക് വരൂ, എന്നാൽ നിങ്ങൾക്ക് ആ ട്രിക്ക് ഇത് മനസ്സിലാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പൊ അത്രയും, കാരണം പ്രഭുപാദർ പറയുന്നത് ഇത് ഭഗവാൻ തരുന്നതാണ്, വേറെ ആരുമല്ല, ഭഗവാൻ തന്നെ തരുന്നതാണെന്നാണ് പറയാറ്. അപ്പം ജന്മൈശ്വര്യ ശുദ്ധശ്രീപൻ, ഇതിന്റെ പിറകെ, അതായത് ഒരുപാട് സൗന്ദര്യം ഉണ്ടാണോ, ഒരുപാട് സമ്പത്ത് ഉണ്ടാണോ എന്നൊക്കെ പറഞ്ഞ് അതിന്റെ പിറകെ പോകുന്നവർക്ക് ഒരിക്കലും ഭഗവാനെ ആത്മാർത്ഥമായിട്ട് സമീപിക്കാൻ പറ്റില്ല. കാരണം ഭഗവാൻ ഒന്നുമില്ലാത്തവന്റെ കൂടെയാണ്. ത്വം അകിംചന ഗോചര. അപ്പൊ ഇത് പറയുന്നതാണ്, ഭഗവാനെ അങ്ങയെ സമീപിക്കാൻ കഴിയണമെങ്കിൽ ഭൗതികമായി ക്ഷീണിതവരായവർക്ക് മാത്രമേ ഭഗവാനെ ആത്മാർത്ഥമായിട്ട് സമീപിക്കാൻ കഴിയും. എന്തുകൊണ്ടാ? ഭൗതിക പുരോഗതിയുടെ പാതയിൽ, അതായത് മാന്യമായ പ്രതിത്വം, മഹത്തായ ഐശ്വര്യം, ഉന്നത വിദ്യാഭ്യാസം, ശാരീരിക സൗന്ദര്യം എന്നിവ സ്വയം മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരാൾക്ക് ആത്മാർത്ഥമായ വികാരത്തോടെ ഭഗവാനെ സമീപിക്കാൻ കഴിയില്ല. ആത്മാർത്ഥമായിട്ട് വികാരം ഉണ്ടാവില്ല എന്നാ പറയുന്നത്. വളരെ വിരളമായിട്ട് അങ്ങനെ ഉണ്ടാവാം, പക്ഷെ കാരണം മെയിനായിട്ടും അവർക്ക് അഹങ്കാരം വരും, അതൊന്ന്. രണ്ടാമത്, അവർക്ക് തോന്നും ഭഗവാന്റെ ആവശ്യം എന്താ, എനിക്ക് ഒരുപാട് സമ്പത്തുണ്ടല്ലോ, ഞാൻ നല്ല പിതൃത്വത്തിലാണ് ജനിച്ചത്, ഒരുപാട് വിദ്യാഭ്യാസം ഉണ്ട്. അപ്പം അങ്ങനെയുള്ളവരെ എന്താ വിളിക്കുക? ഒരുപാട് വിദ്യാഭ്യാസം ഉണ്ട്, പക്ഷെ ഭഗവാനെ സമീപിക്കാത്തവരെ എന്താ വിളിക്കുക? ഇങ്ങനത്തെ ശാസ്ത്രജ്ഞന്മാര്, അവരൊക്കെ ഏതില് വരും? ഭഗവത്ഗീത പറയുന്നുണ്ടല്ലോ, മൂഢന്മാര്. മൂഢനാണോ? അവരെന്താ വിളിക്ക? അജ്ഞത. ഓക്കെ, മൂഢന്മാരല്ല. മൂഢന്മാരെ ഭഗവാനെ തീരെ സമീപിക്കില്ല. മൂഢന്മാരും പിന്നെ നാസ്തികരല്ല അവര്. ഓക്കെ, നാസ്തികരാണ്, പക്ഷെ മായ അപൂർത്ത ജ്ഞാനം, മായ അവരുടെ ജ്ഞാനത്തെ, നമാം ദുഷ്കൃത മൂഢ പ്രപത്തിന്റെ നരാധമ മായ അപൂർത്ത ജ്ഞാനം ആസുരം ഭാവമാശ്രിതം. ഇവരൊക്കെ ഭഗവാനെ സമീപിക്കില്ല, ദുഷ്കൃതന്മാരാണ്. അപ്പൊ ഒരുപാട് വിദ്യാഭ്യാസം ഉണ്ടാവും, മായ ആ വിദ്യാഭ്യാസത്തെ അപഹരിച്ചു, അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ ഭൗതിക പുരോഗതിയുടെ പിന്നാലെ പോകുമ്പം പ്രഭുപാദർ പറയാണ്, അവർക്ക് സമ്പത്തും ഉണ്ടാവുമ്പോ അവർക്ക് ഭ്രാന്തന്മാരാകും. അതായത് ഒരുപാട് സമ്പത്തും എല്ലാം സ്വന്തമാക്കിയതിനു ശേഷം അവർക്ക് ആ ഒരു അഹങ്കാരം വരും, അല്ലെ? പക്ഷെ അതൊന്നും നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവര് ഭഗവാനെ സമീപിക്കും. ഇതിൽ പറയുന്നുണ്ട്, ഓ ഗോവിന്ദ, ഓ കൃഷ്ണ എന്ന് അവർക്ക് വിളിക്കാൻ പറ്റില്ല, വിളിക്കാൻ കഴിയില്ല എന്ന്. അപ്പം അപ്പൊ എന്താ നമ്മൾ ചെയ്യേണ്ടത്? അങ്ങനെ ഈ 4 കാര്യങ്ങൾ, ഭൗതിക പുരോഗതി, അതായത് ഉയർന്ന പിതൃത്വം, സമ്പത്ത്, വിദ്യാഭ്യാസം, സൗന്ദര്യം എന്നിവ ആത്മീയ പുരോഗതിയുടെ പാതയ്ക്ക് അയോഗ്യങ്ങളാണ്. ഓക്കെ, എന്ന് വെച്ചാ വിദ്യാഭ്യാസം, ഇപ്പൊ ഉയർന്ന വിദ്യാഭ്യാസം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് ഇസ്കോണിലെ അമ്പലങ്ങളില്. ഏത് അമ്പലത്തിൽ പോയാലും ഒരു IIT കാരനോ ഒരു ഡോക്ടറോ എഞ്ചിനീയറോ ഒക്കെ ഉണ്ടാവും. അവരൊക്കെ അത്രയും വിദ്യാഭ്യാസം എടുത്തവരാണ്. എന്നിട്ട് അവര് പ്രഭാതരുടെ പുസ്തകങ്ങളിലൂടെ മനസ്സിലാക്കി യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കിയിട്ടാണ് അവര് സ്വന്തം ജീവിതം ഇതിനു വേണ്ടി ഒഴിച്ചു വെച്ചത്. നമുക്ക് 4 കാര്യങ്ങൾ ഭഗവാന് വേണ്ടി കൊടുക്കാൻ പറ്റും. എന്തൊക്കെയാ? സമർപ്പിക്കാൻ പറ്റും 4 വിധത്തില് നമുക്ക് സ്വയം. എന്താ മാതാജി? നമ്മുടെ സമയം, സമയം അല്ലെങ്കിൽ നമ്മുടെ ജീവിതം. ഓക്കെ, പ്രാണ, പിന്നെ പ്രാണ, അർത്ഥ, ദിയ, വാച. ഓക്കെ, പ്രാണ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫുൾ ജീവിതം തന്നെ ഭഗവാന് വേണ്ടി മാറ്റി വെക്കാൻ പറ്റും. അത് സമയമെല്ലാം വരും അതില്. പ്രാണ. അർത്ഥ എന്ന് പറഞ്ഞാൽ സമ്പത്ത്, നമുക്ക് സമ്പത്ത് ഭഗവാന് കൊടുക്കാൻ പറ്റും. ദിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബുദ്ധി, അതായത് നമുക്ക് പുസ്തകങ്ങൾ വിതരണം ചെയ്യണമെങ്കിലും അല്ലെങ്കിൽ ക്ലാസ് എടുക്കണം, നമ്മുടെ ബുദ്ധിയിലൂടെയാണ് നമ്മൾ ഭഗവാനെ കുറിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. പിന്നെ ദിയ, വാച വാക്ക്, അതന്നെ പ്രചരണം. അപ്പൊ ഈ 4 കാര്യത്തിലൂടെ, അതായത് പ്രാണ, അർത്ഥ, ദിയ, വാച, ഇതിലൂടെ നമുക്ക് ഭഗവാനെ സേവ ചെയ്യാൻ പറ്റും. അപ്പം ഭഗവാൻ അകിംചന ഗോചരനാണ്. ഇപ്പൊ അടുത്ത ശ്ലോകത്തിൽ അത് വരും. അകിംചന ഗോചരൻ എന്ന് പറഞ്ഞാൽ ഭൗതികമായി ക്ഷീണിതരായ മനുഷ്യരാൽ
എളുപ്പം സമീപിക്കപ്പെടും. ഭൗതികമായി ക്ഷീണിതരായ മനുഷ്യർ. അപ്പം കാരണം അവർക്ക് വേറെ ഒന്നുമില്ല, അവർക്ക് ജീവിതത്തിൽ ദുഃഖങ്ങളാണ് ഉണ്ടാകുന്നത്. അപ്പൊ അവർക്ക് കൂടുതൽ ആത്മാർത്ഥതയോടെ ഭഗവാനെ സമീപിക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. ഇപ്പം എങ്ങനെയാണോ നമ്മുടെ സുധാമ അല്ലെ, കുചേലൻ ഭൗതികമായിട്ട് ക്ഷീണിതനായവനായിരുന്നു. പക്ഷെ അതിനു മുമ്പും അദ്ദേഹത്തിന് എന്താ പറയാ ദാരിദ്ര്യം ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എങ്ങനെയാണ് ആ ദാരിദ്ര്യം മാറിയത്? കുചേലന്റെ ദാരിദ്ര്യം ഭഗവാന് അവില് കൊണ്ടേ കൊടുത്തപ്പോ അവില് അല്ലെ, അവില് പഴയ കൊടുത്തിട്ട്. കാലത്തെ അവിലിന്റെ കടം. പഴയ ഒരു കടം ഉണ്ടായിരുന്നു. അപ്പൊ അത് ഭഗവാനോട് പോയി പറഞ്ഞോ, എനിക്ക് ഇത്ര സമ്പത്ത് വേണം എന്നൊക്കെ പറഞ്ഞോ? ഇല്ല. ഇല്ല. പറയാതെ തന്നെ ഭഗവാൻ അതൊക്കെ യോഗക്ഷേമ മഹാമേഹം, ഭഗവാൻ അതൊക്കെ വേണ്ടുന്നത് ചെയ്തു അല്ലെ, ഒന്നും പറയാണ്ട് തന്നെ. ശുദ്ധ ഭക്തന്മാര് അങ്ങനെയാണ്, ഒന്നും പറയാതെ തന്നെ ഭഗവാൻ അവർക്ക് വേണ്ടുന്നെല്ലാം ചെയ്തു കൊടുക്കും. അപ്പൊ ഭൗതികമായിട്ട് ക്ഷീണിതരായ മനുഷ്യർക്ക് വേഗം ഭഗവാനെ സമീപിക്കാൻ പറ്റും. അടുത്ത ശ്ലോകത്തിൽ അത് തന്നെ പറയുന്നത്, നമോ അകിഞ്ചന വിത്തായ നിർവൃത്ത ഗുണവൃത്തയെ ആത്മാരാമായ ശാന്തായ കൈവല്യ പതേ നമ. നമോ അകിഞ്ചന വിത്തായ, അകിഞ്ചന എന്നുണ്ട് അവിടെ. അകിഞ്ചന വിത്തായ എന്ന് പറഞ്ഞാൽ ഭൗതികമായ ദാരിദ്ര്യമുള്ള അവരുടെ സ്വത്താണ് ഭഗവാൻ. ഭൗതികമായി ദരിദ്രരായവരുടെ സ്വത്ത്. നമോ അകിംചന വിത്തായ എന്ന് പറയും ഭഗവാനെ. നിർവൃത്ത ഗുണവൃത്തിയെ, ഭൗതിക സ്വഭാവങ്ങളുടെ പ്രക്രിയകൾക്ക് പൂർണ്ണമായും അതീതമായ അവനാണ്. ആത്മാരാമായ ശാന്തായ കൈവല്യപതിയെ നമഃ. അപ്പൊ ഭഗവാൻ ഭൗതിക ദരിദ്രരുടെ സ്വത്താണ് ഭഗവാൻ. പ്രകൃതിയിലെ ഭൗതിക ഗുണങ്ങളും പ്രവർത്തനങ്ങളും പ്രതിപ്രവർത്തനങ്ങളും ഭഗവാനെ ബാധിക്കുന്നില്ല. ഇതുമായിട്ട് ഒരു ബന്ധവും ഭഗവാനില്ല. അങ്ങ് സ്വയം സംതൃപ്തനാണ്. ആത്മാരാമായ ശാന്തായ, ആത്മാരാമശ്ച മുനിയോ നിർഗ്രന്ഥാഭി ഉരിക്രമ കുർവന്തി അഹേതുകം ഭക്തി ഇത്തം ഭൂതോ ഗുണോഹരി. ഇനി നിങ്ങൾ പഠിക്കും ഭാഗവതത്തിലെ ഇനി അങ്ങോട്ടുള്ള അധ്യായത്തിൽ ആത്മാരാമന്റെ ശ്ലോകങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതിലെന്താ പറയുന്നത്? സംതൃപ്തനാണ് ഭഗവാൻ. അതിനാൽ അങ്ങ് ഏറ്റവും സൗമ്യനും ഏകാത്മാക്കളുടെ യജമാനനുമാണ്. ഏകാത്മാക്കളുടെ അപ്പൊ സംതൃപ്തൻ, സംതൃപ്തി അല്ലെ. എന്തുകൊണ്ടാണ് ഭഗവാൻ സംതൃപ്തനാണെന്ന് പറയുന്നത്? സ്വയം എന്താ ഭഗവാൻ പരിപൂർണനാണ്. പരിപൂർണനാണ്. അതായത് എല്ലാം ഷഡൈശ്വര്യ പൂർണ്ണമാണ് അല്ലെ. ഐശ്വര്യസ് വീരസ് യശസ് ജ്ഞാന വൈരാഗ്യ എല്ലാം ഫുള്ളായിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള വ്യക്തിക്ക് അസംതൃപ്തി വരേണ്ട ഒരു ആവശ്യമില്ല. പക്ഷെ എന്നിട്ടും ഭഗവാൻ ഭക്തന്മാരുടെ എന്താ പറയാ പ്രേമത്തിന് വേണ്ടി ഭോഗിയാണെന്ന് പറയും. അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ വെയിറ്റ് ചെയ്യുന്നത്. ഭക്തന്മാരുടെ സന്തോഷം അല്ലെ, ഭക്തന്മാരുടെ അവര് പ്രേമത്തിന് വേണ്ടി ഭഗവാൻ തൃപ്തനല്ല. ഭഗവാന് എന്നും എന്നും വേണം. പക്ഷെ വേറെ എല്ലാ കാര്യത്തിലും ഭഗവാൻ സ്വയം സംതൃപ്തനാണ്. പിന്നെ സൗമ്യനാണ് അല്ലെ. പിന്നെ എന്താ പറയുന്നത്? പ്രകൃതിയുടെ ഗുണങ്ങൾ, അതായത് സ്ത്രീഗുണങ്ങൾ ഉണ്ടല്ലോ, സത്വരജസ് തമോഗുണം ഭഗവാനെ ബാധിക്കുന്നില്ല. പിന്നെന്താ? ഭൗതികമായി ദരിദ്രരുടെ സ്വത്താണ് ഭഗവാൻ. ഭൗതികമായി ദരിദ്രരുടെ സ്വത്താണ്. അപ്പം ഇതില് ഭാവാർത്ഥത്തിലും പ്രഭുപാദർ പറയുന്നുണ്ട്, രൂപഗോസ്വാമി, സനാതൻ ഗോസ്വാമി, ഈ ഗോസ്വാമിമാരൊക്കെ ഉണ്ടല്ലോ, അവര് ഒരുപാട് ആഡംബരത്തിലും സമൃദ്ധിയിലും ജീവിച്ചവരാണ്. പക്ഷെ അതൊക്കെ അവര് വിട്ടിട്ടാണ് എവിടെ പോയത്? ഭഗവാന്റെ സേവയിലേക്ക് പോയത്. അതുപോലെ രഘുനാഥ് ദാസ് ഗോസ്വാമി അന്നത്തെ ജമീന്ദാർ ആയിരുന്നു. അതായത് അത്രയും സ്വത്തുകളൊക്കെ ഉണ്ടായ ഒരു വ്യക്തിയായിരുന്നു. എന്നിട്ടും എല്ലാം ഉപേക്ഷിച്ചിട്ടാണ് ഭഗവാന്റെ അടുത്തേക്ക് പോയത്. അപ്പൊ അവര് അങ്ങനെയുള്ളവരെ കിംചന ഗോചര, അല്ലെങ്കിൽ അവരും ഭഗവാനെ പോലെ തന്നെ, ഭഗവാൻ പൊതുവെ അകിംചന ഗോചരൻ എന്നറിയപ്പെടുന്ന എന്താ? ഭൗതികമായിട്ട് ഇപ്പൊ ഒരുപാട് ഒരു വ്യക്തിക്ക് ഭൗതികമായിട്ടും ഒരുപാട് നേട്ടം വേണം, നല്ലൊരു ഭക്തനും ആവണം. ആ സമയത്ത് ഭഗവാൻ എന്താ ചെയ്യാ? ഒരു ശുദ്ധ ഭക്തനും ആവണം അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ ഭൗതികമായിട്ടും ഒരു കോടീശ്വരനായിട്ട് ജീവിക്കാനും ആഗ്രഹമുണ്ട്. ആ സമയത്ത് ഭഗവാൻ എന്താ ചെയ്യാ? അറിയോ? അവരുടെ സമ്പത്ത് തട്ടിയെടുക്കും. ഭഗവാൻ ആ ഉള്ള സമ്പത്ത് തട്ടിയെടുക്കാണ് ചെയ്യുക. കാരണം എന്തുകൊണ്ടാ? ശുദ്ധ ഭക്തനാക്കാനാണ് ഭഗവാനെ ഏറ്റവും കൂടുതൽ ഇഷ്ടം. കാരണം ശുദ്ധ ഭക്തനായാലാണ് അദ്ദേഹം തിരിച്ചു ഭഗവാന്റെ ലോകത്തേക്ക് പോവുക. അല്ലെങ്കിൽ ഭൗതിക സമ്പത്ത് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും
ഈ ലോകത്തേക്ക് തന്നെ തിരിച്ചു വരും. ഇന്ന് പ്രഭുപാദരുടെ ലെക്ചർ ഞാൻ കേൾക്കുമ്പോൾ പ്രഭുപാദർ പറയാണ്, അതുകൊണ്ടാണ് കൃഷ്ണ ഭക്തരാവാൻ വേണ്ടി എല്ലാവർക്കും ഒരു വിഷമം. ശിവന്റെ മഹാദേവന്റെ അമ്പലത്തിലും ദേവിയുടെ അമ്പലത്തിലൊക്കെ ഒരുപാട് പേരുണ്ടാവും. പക്ഷെ കൃഷ്ണന്റെ അമ്പലത്തിൽ കുറച്ച് പേരെ ഉണ്ടാവാറുള്ളൂ. ഗുരുവായൂരിന്റെ കാര്യം വേറെ, വേറെ കൃഷ്ണന്റെ അമ്പലമൊക്കെ എടുത്തു കഴിഞ്ഞാൽ കുറവായിരിക്കും. കാരണം എന്തുകൊണ്ടാന്ന് വെച്ചാൽ അവർക്ക് പെട്ടെന്നുള്ള സന്തോഷമാണ് വേണ്ടത്, പെട്ടെന്ന് തൃപ്തരാകുന്നിടത്താണ് അവര് പോവുക. ഭഗവാൻ അങ്ങനെയല്ല, കുറച്ച് സമയം എടുക്കും, പിന്നെ പരീക്ഷിക്കും. പിന്നെ യസ്യാഹം അനുഗ്രശ്യാമി ഹരിഷ്യേ തദ്ധനം സനേ തതോദരം ത്യജന്തസ്യ സ്വജന ദുഃഖ ദുഃഖിതം. യസ്യാഹം അനുഗ്രശ്യാമി എന്താ വെച്ചാ ഭഗവാൻ 10:88 8ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. 10ാം സ്കന്ധത്തിൽ ദശമസ്കന്ധത്തില് ശ്രീ ഭഗവാൻ വാച യസ്യാഹം അനുഗ്രശ്യാമി ഹരിഷ്യേ തത്തനം സനെ തതോദനം ത്യജന്തസ്യ സുജനാ ദുഃഖ ദുഃഖിതം. യസ്യാഹം അനുഗ്രശ്യാമി. ഇപ്പൊ ഭഗവാൻ കൂടുതലായിട്ട് അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ എന്താ ചെയ്യാ? ഹരിഷ്യേ തദ്ധനം സനെ. ഹരിഷ്യേ എന്ന് പറഞ്ഞാൽ എടുക്കും, ഞാൻ എടുത്തു കളയും എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. എന്താ? അവന്റെ സമ്പത്ത്. യസ്യാഹം അനുഗ്രശ്യാമി ഹരിഷ്യേ തദ്ധനം സനെ. ഭഗവാൻ ധനം അപഹരിക്കും എന്നാ പറയുന്നത്, ഒരുപാട് അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ. തതോ ധനം ത്യജന്തസ്യ. അങ്ങനെ ധനം എടുത്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? സ്വജനാ ദുഃഖ ദുഃഖിതം. സ്വന്തം ജനങ്ങളും ബന്ധുക്കളൊക്കെ അവനെ വിട്ടുപോകും. ആ സമയത്ത് കൂടുതൽ ഭഗവാനിലേക്ക് അടുക്കാനാണ് അദ്ദേഹം ശ്രമിക്കുക, ആ വ്യക്തി ശ്രമിക്കുക. അപ്പൊ അതുകൊണ്ട് ഇത് ഭഗവാന്റെ സ്പെഷ്യൽ അനുഗ്രഹമാണ്. ഭഗവാൻ തന്നെ പറയുന്നു, ഞാൻ ഒരാളോട് പ്രത്യേക പ്രീതി കാണിച്ചാൽ, ഒരു പ്രത്യേക മമത കാണിച്ചാൽ, ഞാൻ ക്രമേണ അയാളുടെ സമ്പത്ത് ഭഗവാൻ നഷ്ടപ്പെടുത്തും. അപ്പോൾ ദരിദ്രനായ ഒരാളുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും അയാളെ ഉപേക്ഷിക്കുന്നു. ഇങ്ങനെ അയാൾ ഒന്നിനു പിറകെ ഒന്നായി ദുരിതങ്ങൾ അനുഭവിക്കുന്നു. പക്ഷെ ഈ ഒരു ശ്ലോകം ഞാൻ ആദ്യമായിട്ട് ഏതൊരു ക്ലാസ്സിൽ പറഞ്ഞപ്പോ ഒരു ഡിവോട്ടി ഞെട്ടിപ്പോയി. ഭഗവാൻ ഇങ്ങനെയൊക്കെ ചെയ്യോ? അയ്യോ, എന്റെ സമ്പത്തൊക്കെ ഭഗവാൻ അപഹരിക്കോ? അപ്പൊ ഇനി നാളെ മുതൽ ഹരേകൃഷ്ണ ജപിക്കണ്ടേ എന്നൊക്കെ ഒരു ഡൗട്ട് വരും. പക്ഷെ ഇത് ശുദ്ധ ഭക്തന്മാർക്ക് കിട്ടുന്ന സ്പെഷ്യൽ അനുഗ്രഹമാണ്. ആർക്കാണ് ഈ ഒരു അനുഗ്രഹം കിട്ടിയെന്ന് അറിയോ? ശ്രീല പ്രഭുപാദ്. പ്രഭുപാദർക്ക്. പിന്നെ വേറെ ആർക്കാ കിട്ടിയത്? എന്നിട്ട് അദ്ദേഹത്തെ സുതള ലോകത്തേക്ക് തള്ളി മഹാബലി. ബലിമഹാരാജാവിനും ഭഗവാൻ എന്ത് ചെയ്ത്? ആ വാമനദേവനായിട്ട് വന്നിട്ട് എല്ലാം അപഹരിച്ചു. എന്നിട്ട് സ്വന്തം ഭഗവാനെ തന്നെ കൊടുത്തു അല്ലെ. അവിടെ സുതള ലോകത്ത് ഭഗവാൻ തന്നെ ദ്വാരപാലകനായിട്ട് വന്നു. ഒന്നാലോചിച്ചൊക്കെ ഭഗവാനെ എപ്പോഴും നിത്യം കാണാൻ പറ്റും. ആ ഒരു സ്റ്റേജിലേക്ക് ബലിമഹാരാജ് എത്തി. അതുപോലെ തന്നെ ശില പ്രഭുപാദർ പറഞ്ഞു, പ്രഭുപാദർ വലിയൊരു പൊസിഷനിലായിരുന്നു ഉണ്ടായത് ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയില്. അപ്പൊ അത് പ്രഭുപാദർ ആദ്യം വിചാരിച്ചു, ഞാൻ കുറെ കോടികളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് കൃഷ്ണാവതാരത്തെ പ്രചരിപ്പിക്കാം എന്നൊക്കെ. പക്ഷെ ഭഗവാന് വേറെ പ്ലാൻ ആയിരുന്നു. കാരണം അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പ്രഭുപാദർ പിന്നീടും താമസിക്കും ഇതിലേക്ക് വരാൻ വേണ്ടി, ലേറ്റ് ആവും. പക്ഷെ ഭഗവാൻ എന്ത് ചെയ്തു? ഉള്ള ധനവും എടുത്തിട്ട് അദ്ദേഹത്തിന്റെ ബിസിനസ് മുഴുവൻ ഫെയിലായി. അദ്ദേഹത്തിന്റെ ഷോപ്പ് പൂട്ടേണ്ട വന്നു. അങ്ങനെ ജോലിയൊക്കെ നഷ്ടപ്പെട്ട സമയത്ത് എല്ലാവരും പ്രഭുപാദരെ ഉപേക്ഷിച്ചു എന്നാ പറയുന്നത്. ആ സമയത്ത് പ്രഭുപാദർ പറഞ്ഞു, ഭഗവാൻ എന്നെ നിർബന്ധിച്ചിട്ട് കൃഷ്ണാവതാരത്തിലേക്ക് കൊണ്ടുവരിച്ചു, അല്ലെങ്കിൽ സന്യാസം സ്വീകരിക്കാൻ നിർബന്ധിച്ചു ഭഗവാൻ എന്ന് പറഞ്ഞു. ഇപ്പൊ എല്ലാവരും ചിരിക്കാൻ തുടങ്ങി, ശിഷ്യന്മാരൊക്കെ. അവിടെ പ്രഭുപാദർ പറഞ്ഞു, അങ്ങനെ ചിരിച്ചു തള്ളേണ്ടതല്ല, ഇതൊരു സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം പെട്ടെന്ന് ഗൃഹസ്ഥനായിരുന്നു പ്രഭുപാദർ അല്ലെ, കുട്ടികളും ഭാര്യയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് കുറെ ബാധ്യതകളൊക്കെ ഉണ്ട്. പക്ഷെ ആ സമയത്ത് ഇങ്ങനെ പൈസയൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരുപാട് വിഷമങ്ങൾ ഉണ്ടാവും. അപ്പൊ പ്രഭുപാദർ പറഞ്ഞു, അത് അനുഭവിച്ചാലേ അതിന്റെ ആ ഒരു ദുഃഖം മനസ്സിലാകുമെന്ന്. എന്നിട്ട് അപ്പൊ അതുകൊണ്ട് അത്രയും സ്പെഷ്യൽ അനുഗ്രഹം ഉള്ളവർക്ക് മാത്രമേ ഈ ഒരു കാര്യം നടക്കൂ. നമ്മ ശുദ്ധ ഭക്തന്മാരുടെ കാര്യമാണ് ഇതിൽ പറയുന്നത്. അപ്പൊ ഒരാളോട് പ്രത്യേക പ്രീതി കാണിച്ചാൽ ഭഗവാൻ ക്രമേണ അവരുടെ സ്വത്ത് അപഹരിക്കും. പിന്നീട് ബന്ധുക്കളും അവരിൽ നിന്ന് അകലും. ഇപ്പം കൃഷ്ണാപത്തിൽ വന്നത് തന്നെ ഇപ്പൊ നിങ്ങൾക്ക് ദീക്ഷ എടുത്ത് അവർക്കൊക്കെ സ്പെഷ്യലായിട്ട് മനസ്സിലാകും. കാരണം നിങ്ങൾക്ക് വേറെ വീട്ടിൽ പോയിട്ട് ഉള്ളി വെളുത്തുള്ളി ഒന്നും കഴിക്കാൻ പറ്റില്ല, അല്ലെ പ്രസാദം മാത്രമേ നിങ്ങൾ കഴിക്കൂ. ഒരുപാട് റെസ്ട്രിക്ഷൻസ് നിങ്ങൾക്ക് ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ വേറെ കല്യാണത്തിന് പോകാനോ അല്ലെങ്കിൽ ബന്ധുക്കളുടെ വീട്ടിലേക്ക് കൂടുതൽ നിങ്ങൾ സന്ദർശനം ഒന്നും ചെയ്യാതാകുമ്പോൾ
എന്താകും? ഭക്തന്മാർ അവരൊക്കെ നിങ്ങളിൽ നിന്നും അകലും. അല്ലെ? അത് നമുക്ക് തന്നെ അനുഭവം ഉണ്ട് എല്ലാവർക്കും, അല്ലെ? അപ്പൊ പക്ഷേ അത് സംഭവിക്കുമ്പം ആദ്യമൊക്കെ ദുഃഖം, ചെറിയൊരു വിഷമമൊക്കെ ഉണ്ടാവും. പക്ഷെ അതിന്റെ കൂടെ തന്നെ ഭക്തന്മാരുമായിട്ട് നമ്മൾ കൂടുതൽ അടുക്കും. ഭക്തന്മാരുടെ സത്സംഗം നമുക്ക് കിട്ടും. ഭക്തന്മാരിൽ സുഹൃത്തുക്കളെ കണ്ടുപറ്റും കിട്ടും. അപ്പൊ അതല്ലേ ഏറ്റവും വലുത്, അല്ലെ? ഭഗവാനിലേക്ക് അടുക്കുക, ഭഗവാന്റെ ഭക്തന്മാരുടെ അടുക്കുക എന്ന് പറഞ്ഞാൽ എന്താ? മോക്ഷപ്രാപ്തിയിലേക്കുള്ള വഴി തുറന്നു കിടക്കുകയാണ്. അപ്പം ഭഗവാനുമായി ഭക്തിയുത സേവന പ്രക്രിയയിൽ ചെയ്യുമ്പോൾ രൂപഗോസ്വാമിയും എന്താ പറയുന്നത്? നമ്മള് ഒരു രൂപഗോസ്വാമി റിട്ടയർ ആയിട്ട് ഒരു ബോട്ടിൽ നിറച്ചും സ്വർണ്ണ നാണയം കിട്ടി. എന്നിട്ട് അദ്ദേഹം അതെന്താ ചെയ്തത്? സ്വർണ്ണ നാണയം 50% ആർക്കാ കൊടുത്തത് അറിയോ? 50% ഭഗവാന്റെ സേവയ്ക്ക് വേണ്ടി കൊടുത്തു. വൈഷ്ണവന്മാർക്കും ബ്രാഹ്മണന്മാർക്കും, അതായത് ഭഗവത്ഗീത സേവ ചെയ്യാൻ വേണ്ടി കൊടുത്തു. പിന്നെ 25% വീട്ടിലേക്ക് ബന്ധുക്കൾക്കൊക്കെ കൊടുത്തു. 25% സ്വന്തം ആവശ്യത്തിന് വെച്ചു. സ്വന്തമായിട്ടും എടുത്തു. 25 സ്വന്തം ആവശ്യത്തിന് ഉപയോഗിച്ചു. ബാക്കി 25% മറ്റുള്ളവർക്ക് കൊടുക്കുകയല്ലേ ചെയ്തത്? ബന്ധുജനങ്ങൾക്ക്. ബന്ധുക്കൾക്ക് കൊടുത്തു. അപ്പൊ മാറ്റി വെച്ച് 25%, അതായത് സ്വന്തം ആവശ്യത്തിന് വേണ്ടി വെച്ചത് പിന്നീട് എപ്പോ ഉപയോഗിച്ചതെന്ന് അറിയോ? അദ്ദേഹം എപ്പോഴാണ് അത് ഉപയോഗിച്ചത്? വൃന്ദാവനത്തിൽ പോയി കഴിഞ്ഞു. വൃന്ദാവനത്തിൽ പോകുന്നതിന് മുമ്പായിട്ടാണ് ഉപയോഗിച്ചത്. സനാതൻ ഗോസ്വാമിയെ ജയിലിൽ നിന്നും മോചിപ്പിക്കാൻ വേണ്ടിട്ട്. ആ സമയത്ത് രൂപഗോസ്വാമി എന്താ പറയാ, സൈൻ ലെറ്റർ ഒക്കെ കൊടുത്ത് നവാബ് ഷാ അത് സമ്മതിച്ചു. അങ്ങനെയാണ് റിട്ടയർ ചെയ്തത്. പക്ഷെ സനാതൻ ഗോസ്വാമിയെ അങ്ങനെ ചെയ്യാൻ വിട്ടില്ല. സനാതൻ ഗോസ്വാമിയെ ജയിലിലടക്കാണ് നവാബ് ഹുസൈൻ ഷാ ചെയ്തത്. കാരണം അദ്ദേഹത്തിനെ വിരമിക്കണം എന്ന് പറഞ്ഞപ്പോ അത് അനുവദിച്ചില്ല. ഇത് ജയിലിലടച്ചു. ആ സമയത്ത് സനാതൻ ഗോസ്വാമി രൂപഗോസ്വാമിക്ക് ഒരു കത്ത് എഴുതിയിട്ട് പറഞ്ഞു, ഞാൻ ഇങ്ങനെ ജയിലിൽ പെട്ടിട്ടുള്ള എന്നെ സഹായിക്കണം എന്ന്. രൂപഗോസ്വാമി വൃന്ദാവനത്തിലേക്ക് മഹാപ്രഭുവിനെ കാണാൻ പോകാൻ തുടങ്ങുമായിരുന്നു. ആ സമയത്ത് 25% ഗോൾഡ് ഉള്ളത് സനാതൻ ഗോസ്വാമിക്ക് അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഈ സ്വർണ്ണ നാണയം ജയിലിലുള്ള കാവൽക്കാരന് കൊടുക്കണം. കൊടുത്തു കഴിഞ്ഞാൽ എന്താവും? അദ്ദേഹം നിന്നെ ആ ജയിൽ ചാടാൻ വേണ്ടി സഹായിക്കും, ജയിലിൽ നിന്ന് പുറത്തേക്ക് വരാൻ സഹായിക്കും. അങ്ങനെ നീ കാട്ടിലൂടെ താങ്കൾ വൃന്ദാവനത്തിലേക്ക് വരണം എന്ന് പറയും. അങ്ങനെ ആ സ്വത്ത് ഉപയോഗിച്ചു. അപ്പൊ സമ്പത്ത് ഉണ്ടാകുമ്പം അത് നമ്മള് ഭഗവാന്റെ സേവക്ക് അല്ലെങ്കിൽ വൈഷ്ണവർക്ക് വേണ്ടി ഉപയോഗിക്കേണ്ടത്, അല്ലെങ്കിൽ കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനാണ് ഉപയോഗിക്കേണ്ടതെന്ന് പറയുന്നത്. ഇപ്പൊ ഭക്തിയുത സേവനത്തിൽ അഭയം പ്രാപിക്കുന്ന ഒരു വ്യക്തിക്ക് എല്ലാ കർമ്മ പ്രതിഫലങ്ങളും നശിക്കപ്പെടും. അപ്പം എന്തുകൊണ്ടാണ് നമുക്ക് ഈ കർമ്മ ഇത് വരുന്നത്, ദുഃഖങ്ങൾ വരുന്നത്? നമ്മുടെ കർമ്മഫലം അനുഭവിക്കാനല്ലോ. കർമ്മഫലം അനുഭവിക്കുന്നത്, അല്ലെ? അതായത് പാപകർമ്മത്തിന്റെ ഫലമായിട്ട്. അപ്പൊ ഈ പാപകർമ്മം ചെയ്യുന്നതിന്റെ ഫലങ്ങള് ഈ ജന്മം ചെയ്തത് ഈ ജന്മം തന്നെ അനുഭവിക്കണം എന്നാണോ? അല്ല, അനുഭവിക്കാൻ പറ്റില്ല. നമുക്ക് അനുഭവിക്കേണ്ടി വരില്ല. അതല്ലേ മാതാജി 7 തലമുറ വരെ അനുഭവിക്കേണ്ടി വരും എന്ന് പറയുന്നത്. ഓക്കെ. ജന്മം അനുഭവിക്കും. ഏതാ മാതാജി? പാപങ്ങള് പക്വമായ ഫലങ്ങളല്ലേ ഈ ജന്മത്തിൽ അനുഭവിക്കുക. പക്വമായതാണ് ഈ ജന്മം. മറ്റുള്ളതൊന്നും അല്ലാത്തത് അല്ലെ, അത് ബീജരൂപത്തിൽ ഉണ്ടാവും, കൂട്ടം അല്ലെ, അത് പല സ്റ്റേജിലാണ് ഉണ്ടാവുക. അപ്പൊ ഇതിൽ പത്മപുരാണത്തിൽ പറയുന്ന അപ്രാരബ്ധ ഫലം പാപം കൂട്ടം ബീജം ഫലോന്മുഖം ക്രമേണേവ പ്രളയതേ വിഷ്ണു ഭക്തിരഥാത്മകം. അപ്രാരബ്ധം എന്ന് പറഞ്ഞാൽ എന്നും പാകമായില്ല, അപ്രാരബ്ധം. അത് എന്നും പ്രാരബ്ധ കർമ്മം എന്ന് പറഞ്ഞാൽ അത് റിയാക്ഷൻ വന്നില്ല, അതിന്റെ പ്രതികരണം വന്നില്ല. പിന്നെ ഫലം അത് വന്നത്, പാപം നമ്മൾ ചെയ്ത പാപം. കൂട്ടം എന്ന് പറഞ്ഞാല് ഇനിയും പാപം ചെയ്യാനുള്ള ഒരു ആഗ്രഹം. ബീജം എന്ന് പറഞ്ഞാൽ ചെയ്ത പാപം. അല്ലെങ്കിൽ ഒരു വിത്ത് നമ്മള് മുളയ്ക്കാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? വിത്ത് മുളയ്ക്കാണ്ടിരിക്കണമെങ്കിൽ അത് വറക്ക, അല്ലെങ്കിൽ അതിനെ പിന്നീടും ചൂടാക്കിയല്, അല്ലെങ്കിൽ തിളപ്പിച്ചു കഴിഞ്ഞാൽ, വെള്ളത്തിലിട്ട് തിളപ്പിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും വിത്ത് മുളയ്ക്കില്ല. അപ്പൊ അതുപോലെ
ഒരു ഭക്തിയുത സേവനം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത പാപം ബീജരൂപത്തിലാണെങ്കിലും അത് മുളയ്ക്കില്ല എന്ന് പറയും. ഫലോന്മുഖം എന്ന് പറഞ്ഞാൽ മുളച്ചു കഴിഞ്ഞത് ഇപ്പൊ നമ്മൾ അനുഭവിക്കുന്നത്. ഇപ്പൊ ആർക്കെങ്കിലും ഒരുപാട് അസുഖങ്ങൾ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മുടെ പൂർവജന്മകൃതം പാപം വ്യാധി രൂപേണ ജായതേ. ഗരുഡ പുരാണത്തിൽ പറയുന്നുണ്ട് പൂർവജന്മകൃതം പാപം, പൂർവജന്മത്തിൽ ചെയ്ത പാപാണ് വ്യാധി രൂപേണ ജായതേ, വ്യാധിയായിട്ട് വരുന്നത് അല്ലെങ്കിൽ അസുഖങ്ങളായിട്ട് വരുന്നത്. ഇപ്പം ഒരു കുട്ടി ജനിച്ച ഉടനെ തന്നെ അന്ധനായിട്ട് വരുന്നു, അല്ലെ ജനിച്ചപ്പോ തന്നെ ക്യാൻസർ, അങ്ങനെയൊക്കെ കാണുന്നില്ല. ചെറിയ കുട്ടികളല്ലേ ജനിച്ചപ്പോ തന്നെ ആ ഒരു അസുഖങ്ങളോടെ ജനിക്കുന്ന കുട്ടികളുണ്ട്. അവരൊക്കെ എന്ത് ചെയ്തിട്ടാണ് ഈ ജന്മം? അപ്പൊ കഴിഞ്ഞ ജന്മത്തെ പാപ കർമ്മങ്ങൾ വരുന്നതാണ്. അപ്പം ഗരുഡ പുരാണം വായിച്ചു കഴിഞ്ഞാൽ ഒരുപാട് സങ്കടം തോന്നും. കാരണം ഒരുപാട് അസുഖത്തിന്റെ കാരണങ്ങൾ അതിൽ പറഞ്ഞിരിക്കുന്നുണ്ട്. എന്തെല്ലാം അസുഖങ്ങൾ എന്തെല്ലാം കൊണ്ടുവരുന്നത് എന്നുള്ളത്. അപ്പൊ അത് അതൊക്കെ എന്താ കഴിഞ്ഞ ജന്മം ചെയ്തതാണ് അല്ലെ, അത് ഫലമായിട്ട് വരുന്നത്. അപ്പം ഇതൊക്കെ ഇത്രയും സ്റ്റേജുകള് ക്രമേണ ഇവ പ്രളീത മെല്ലെ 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 അത് ഇല്ലാതാകും. എങ്ങനെ? വിഷ്ണു ഭക്തിരഥാത്മകം. അപ്പൊ പാപകരമായ ജീവിതത്തിൽ പാപപ്രവൃത്തികളുടെ സൂക്ഷ്മഹരിതമായ പ്രതികരണങ്ങൾ അത് ഒരുപാട് ഘട്ടങ്ങളിൽ ഉണ്ടാവും. കാരണം ഫലോന്മുഖത്തിൽ ഉണ്ടാകും അല്ലെ, പ്രതികരണം കൂടുതൽ കൂടം എന്ന രൂപത്തിൽ ഉണ്ടാവും, അല്ലെങ്കിൽ പ്രതികരണ ബീജ അവസ്ഥയിൽ ഉണ്ടാവും, ബീജസമാനമായ അവസ്ഥയിൽ. എന്തായാലും ഒരു വ്യക്തി ഭഗവാൻ വിഷ്ണുവിന്റെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടാൽ എല്ലാതര പാപപ്രവൃത്തികളും ഒന്നിനു പുറകെ ഒന്നായി പരാജയപ്പെടും. അപ്പൊ കൃഷ്ണാവബോധത്തില് അല്ലെ, ഇന്ന് രാവിലെ 7 മണിക്ക് പ്രഭു ഭാഗവതം ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പൊ അതിൽ 6ാം സ്കന്ധത്തിലെത്തി. അപ്പൊ അതില് അജാമിളന്റെ കഥയാണ് പറയുന്നത്. അപ്പൊ അജാമിളൻ കുറെ പേര്, നിങ്ങളൊക്കെ ഒരുപാട് പേര് കയറുന്നുണ്ട് അല്ലെ 7 മണിക്ക് രാവിലെ. ഇതേ ലിങ്കിലാണ്. അത് അജാമിളന്റെ കഥയാണ്. അപ്പൊ അജാമിളൻ നാരായണ എന്ന് കുട്ടിക്ക് പേരിട്ടപ്പോ തന്നെ കുറെ പാവങ്ങൾ ഇല്ലാതായി എന്നാ പറയുന്നത്. പണ്ടത്തെ ആൾക്കാര് കുട്ടികളുടെ പേര് അങ്ങനെ ഭഗവാനോട് അനുബന്ധിച്ചിടുന്നത് അതിനു വേണ്ടിയിട്ടാണ്. അപ്പൊ എന്ത് ചെയ്യും? അവസാനം നാരായണൻ എന്ന് വിളിച്ചത് ഭഗവാനെ അല്ല, കുട്ടിയാണ്. എന്നിട്ട് പോലും സുഹൃതം കിട്ടി അല്ലെ, വിഷ്ണുദൂതന്മാരെ വന്നു. അപ്പൊ ഒരു വ്യക്തി നമ്മൾ ചെയ്ത പാപങ്ങളൊക്കെ ഇല്ലാതാകാൻ ഭഗവാന്റെ നാമം അല്ലെ ഭക്തിയുത സേവനം. ഏക കൃഷ്ണ നാമകരെ സർവ പാപക്ഷയ. ഭഗവാന്റെ നാമം ഒരിക്കൽ ജപിച്ചാൽ തന്നെ പാപങ്ങൾ ഇല്ലാണ്ടാകുന്ന. പക്ഷെ അതിനൊരു കണ്ടീഷൻ ഉണ്ട്. എന്നാ അത്? എന്താണ്? ഒരു നിബന്ധന ഉണ്ട് അതിന്. പക്ഷെ എന്താണത് അറിയോ? എന്ത് നിബന്ധനയാ? ഇതിൽ നോക്ക്, ചൈതന്യ ചരിതാമൃത മാതിരിയില 8ാം അധ്യായം 26ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു ഏക കൃഷ്ണനാമകരേ സർവ പാപക്ഷയ എന്താ മാതാജി? ഭക്തിയോടുകൂടി ചെയ്യണം. ഓക്കെ, ഓൾമോസ്റ്റ് അത് കറക്റ്റാണ്. ഭക്തിയോടെ കൂടെ ചെയ്യണം. അതായത് ഏക കൃഷ്ണ നാമക്കരെ സർവപാപക്ഷയ. ഹരേകൃഷ്ണ മഹാമന്ത്രം കുറ്റങ്ങളില്ലാതെ ജപിക്കുന്നത് എല്ലാ പാപപ്രവൃത്തികളും ഇല്ലാതാക്കും. അത് ഏത് സ്റ്റേജിലാ? 3 സ്റ്റേജ് ഉണ്ടല്ലോ ജപിക്കുമ്പം. അത് ഏതൊക്കെയാ? ഉത്തമ ഭക്തൻ, ഉത്തമാധികാരി, നാമാപരാധം, പിന്നെ നാമാഭാസം, ശുദ്ധനാമം. നാമാപരാധം 10 അപരാധങ്ങളിൽ ചെയ്തുകൊണ്ട് ജപിക്കുന്നത്. ഓക്കെ. പിന്നെ നാമ ആഭാസം എന്ന് പറയുന്നത് അപരാധങ്ങൾ ഇല്ലാതെ ജപിക്കാൻ ശ്രമിക്കുന്നത്. പിന്നെ ശുദ്ധരാമൻ എന്ന് പറയുന്നത് ഒട്ടും പരിപൂർണമായിട്ടും ഒരു ആഗ്രഹം ഇല്ലാതെ ഭഗവാന്റെ അത്രയും ശുദ്ധതയിൽ നാമം ജപിക്കുന്നത്, അല്ലെങ്കിൽ പ്രേമത്തിൽ ജപിക്കുന്നത്. അപ്പൊ കുറ്റങ്ങളില്ലാതെ ജപിക്കുന്നത് ഏത് സ്റ്റേജാ? കുറ്റങ്ങളില്ലാതെ ജപിക്കുന്നത് നാമാഭാസം. അജാമിളൻ ജപിച്ചത് നാമ ആഭാസത്തിലാണ്. എന്തുകൊണ്ടാ? അതെങ്ങനെ? നമ്മളൊക്കെ ഇത്രയും കാലമായിട്ട് നാമ അപരാധത്തിൽ തന്നെ ഉണ്ട് അല്ലെ. അജാമിളൻ ഒറ്റ പ്രാവശ്യം നാരായണ, ഒരു പ്രാവശ്യം ആരോ ക്ലാസ്സില് അജാമിളൻ നാരായണ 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 എന്ന് വിളിച്ചു എന്ന് പറഞ്ഞപ്പോഴും പ്രഭുപാദർ അത് കറക്റ്റ് ചെയ്തിട്ട് പറഞ്ഞു 3 പ്രാവശ്യം, ഒറ്റ പ്രാവശ്യം വിളിച്ചല്ലോ അജാമിളൻ. ഒറ്റ പ്രാവശ്യം വിളിച്ചപ്പോ തന്നെ വിഷ്ണുദൂതന്മാര് വന്നിട്ട് യമദൂതന്മാരെ തടഞ്ഞു.
ഇത്രയും ശക്തി ഉണ്ടായിരുന്ന അതങ്ങനെ. പക്ഷെ അത് നാമ ആഭാസത്തിലാണ് ജാവളൻ ജപിച്ചത്. അപ്പൊ അതെന്തുകൊണ്ടാ നാമ അപരാധാകാതെ നാമ ആഭാസത്തിലെത്തിയത്? ഭഗവാൻ കൃഷ്ണനെ അല്ല വിളിച്ചത്, ശരിക്കും മകനെ വിളിച്ചു. അതുകൊണ്ട് പണ്ട് അതെ, ഭക്തി പക്ഷെ ചെയ്തതുകൊണ്ടാണോ? പണ്ട് ഭക്തി ചെയ്തത് കൊണ്ടാണോ? അതൊരു കാരണമാണ്. പണ്ട് ഭക്തിയുത സേവനം നന്നായിട്ട് ചെയ്തിരുന്നു അജാമിളൻ. എന്താ പറയാ, നല്ല ബ്രാഹ്മണൻ കുലത്തിലാണ് ജനിച്ചത്. പിന്നെ ഒരുപാട് ഭക്തി ചെറുപ്പത്തിൽ ചെയ്തിരുന്നു. അപ്പൊ പെട്ടെന്ന് ഒരു വീഴ്ച സംഭവിച്ചു. വീണ്ടും ആ നാരായണ എന്ന് വിളിച്ചതിലൂടെ ആ അജ്ഞാത സുഹൃതി കിട്ടി. പിന്നീട് അന്ന് മാത്രമല്ല അജാമിളൻ നാരായണൻ എന്ന് വിളിച്ചത്, ആ കുട്ടി ജനിച്ചപ്പം മുതൽ നാരായണ ഭക്ഷണം കഴിച്ചോ, നാരായണ ഇങ്ങോട്ട് വരൂ, നാരായണ എവിടെ ഇരിക്കും എന്ന് പറഞ്ഞാൽ അങ്ങനെ ഭഗവാനെ നാം നിരന്തരം വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട് അല്ലെ. ന്മാരെ കണ്ടിട്ട് പേടിച്ചത് കൊണ്ടാണ്. അല്ല, അതിന് മുമ്പായിട്ട് ഒരിക്കലും നാമം ജപിച്ചാലല്ലേ നാമ അപരാധം ഉണ്ടാവും. നാമം ജപിക്കാറേയില്ല അജാമിളൻ. മകനെ വിളിക്കുന്നത് നാരായണ എന്നുള്ളു. പക്ഷെ ഈ ഭഗവാന്റെ നാമം എന്താ പറയാ, ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ അപരാധാണ് ഇതെല്ലാം അല്ലെ. അപ്പൊ അത് ജപിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. പിന്നെ എങ്ങനെയാണ് ആദ്യത്തെ അപരാധം? എന്താ? ഹരിനാമത്തിന് വേണ്ടി പ്രചരിപ്പിക്കാൻ വേണ്ടി ജീവിതം ഒഴിച്ചു വെച്ച ഭക്തന്മാരെ ഭക്തന്മാരെ ഭക്തന്മാരുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നില്ലല്ലോ ജാമിളൻ. ഒരു ഭക്തന്മാരെ കാണുന്നു പോലുമില്ല, പിന്നെ എങ്ങനെയാ അപരാധം ചെയ്യാ? ഇതുപോലെയായിരുന്നു ജഗായ് മതായി. ജഗായ് മതായിയും നാമ എന്താ പറയാ അപരാധങ്ങളൊന്നും ചെയ്തിരുന്നില്ല. കാരണം അവര് പിന്നെ നാമം ജപിച്ചിരുന്നില്ല. നാമം ജപിക്കാറേ ഇല്ലായിരുന്നു അല്ലേ. അപ്പൊ അതിലൊരു വ്യത്യാസമുണ്ട്. കുറ്റങ്ങളില്ലാതെ നാമം ജപിച്ചു കഴിഞ്ഞാ എന്താ ഉണ്ടാവുക? എല്ലാ പാപ പ്രവർത്തനങ്ങളും ഇല്ലാതാകും. എന്ന് വെച്ചാ നാമ അപരാധത്തിൽ ഇല്ലാണ്ടാകില്ല എന്നല്ല, അതിവിടെയും ഇല്ലാണ്ടാകും. പക്ഷെ കുറ്റമില്ലാതെ ജപിച്ചു കഴിഞ്ഞാൽ എല്ലാം ഒരു നിമിഷം കൊണ്ട് ഇല്ലാണ്ടാകുന്ന പറയുന്നത്. അങ്ങനെ ഭഗവത് പ്രേമത്തിന് കാരണമായി ശുദ്ധ ഭക്തിയുത സേവനം ലഭിക്കും. ഭഗവത് പ്രേമം കിട്ടും. അപ്പൊ പാപ ജീവിതത്തിൽ നിന്ന് മുക്തനാകാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്? ഭക്തിപൂർവമായ സേവനത്തിൽ സ്ഥിതി ചെയ്യുക അല്ലെ. അത് കഴിഞ്ഞാലേ അല്ലെ, യേശാം ത്വ അന്തഗതം പാവം ജനാനാ പുണ്യകർമ്മണം ത്വ ദണ്ഡമോഹ നിർമുക്ത വചന്തേ മാം ദൃഢാവൃത. അപ്പൊ ആ മുൻജന്മങ്ങളിലും ഈ ജന്മങ്ങളിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ട് അവളരും പാപവൃത്തികൾ പൂർണ്ണമായി ഇല്ലാതായവരുടെ ഭക്തികൾ മായയുടെ ദുഃഖത്തിൽ നിന്ന് മുക്തരായി ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടും. അപ്പൊ എന്താ നമ്മൾ ചെയ്യേണ്ടത്? ഭക്തിയുത സേവനത്തില് കുറച്ച് നിന്ന് കഴിഞ്ഞാൽ ഭഗവാൻ തന്നെ ഭഗവാന്റെ നാമം തന്നെ നമ്മളെ അതിൽ നിന്നും മോചിപ്പിക്കും അല്ലെ. നമ്മൾ ചെയ്ത പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കും. അപ്പം പ്രഭുപാദർ ഇതില് വലിയൊരു പർപ്പെട്ട് പറയുന്നുണ്ട് ഭാവാർത്ഥം. അതില് മെയിൻ ആയിട്ടും ഇതില് പറയുന്നത് എന്താ വെച്ചാല് അകിഞ്ചന വിത്തായ എന്നുള്ള അകിഞ്ചന, അതായത് ഭൗതിക ആസ്തി ഇല്ലാത്തവര്, അതാണ് അകിഞ്ചനകൾ എന്ന് വിളിക്കുന്നത്. ഇല്ലാത്തതിനാൽ, ഭൗതിക ആസ്തികൾ ഇല്ലാത്തതിനാൽ അവരെ അകിഞ്ചന വിത്തായ എന്ന് പറയും അല്ലെ. പിന്നെ 3 ത്രിഗുണങ്ങളും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല, ഗുണാതീതനാണ് അദ്ദേഹം. അപ്പൊ നമ്മള് ബദ്ധാത്മാക്കളാണ്, നമ്മളെ ത്രിഗുണങ്ങൾ ബാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മള് ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഓരോ കർമ്മവും ചെയ്യുന്നത്. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല. പിന്നെ ഭഗവത്ഗീതയിലും പറയുന്നത് ഭൗതിക ലോകത്തിനും അപ്പുറത്തും പുറത്തും ഭഗവാന്റെ ആവിർഭാവം തിരോധാനവും പോലെ അതീന്ദ്രിയമാണ് ഓരോന്നും അല്ലെ. ഭഗവാൻ ഭൗതിക ഗുണത്തിന് അധിപനാണ് ഭഗവാൻ, അതിന്റെ അടിയിലല്ല. അപ്പൊ ഭഗവാനെ ഭക്തന് നിർവൃത്ത ഗുണവൃത്ത എന്ന് വിളിക്കുന്നത് പൂർണ്ണമായും പരമേശ്വരനാണ് ഭഗവാൻ. അദ്ദേഹം ഒരിക്കലും ഭൗതിക പ്രകൃതി ഗുണങ്ങളാൽ ആകർഷിക്കപ്പെടുന്നില്ല. അതേസമയം ജീവജാലങ്ങൾക്ക് അതൊരു പ്രവണതയുണ്ട്, നമ്മളെപ്പോഴും ഭൗതിക. അതുകൊണ്ടാണ് നമ്മളെ ബദ്ധാത്മാക്കൾ എന്ന് വിളിക്കുന്നത് അല്ലെ. മുക്താത്മാവ്, ഭക്താത്മാവ്. പിന്നെ ആത്മാരാമൻ, ആത്മാരാമശ്ച മുനിയോ. ആത്മാരാമൻ എന്ന് പറഞ്ഞാൽ എന്താ? സ്വയം സംതൃപ്തനാകുന്നവൻ, സ്വയം തൃപ്തനാണ് ഭഗവാൻ. അല്ലെങ്കിൽ ഭഗവാൻ സ്വരാട്ടാണ്. സ്വരാട്ട് എന്ന് പറഞ്ഞാൽ എന്താ? സ്വരാട്ട് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? സ്വരാട്ട് സ്വതന്ത്രൻ, സ്വതന്ത്രൻ. എല്ലാരും ആദ്യത്തെ അധ്യായം പറഞ്ഞോ? ജന്മാദ്യസേതോർവയത് ഇതരത്തെ ശാർത്തേഷാഭിജ്ഞ സ്വരാട്ട്. സ്വരാട്ട് എന്ന് പറഞ്ഞാൽ സ്വതന്ത്രൻ. ഒരു ആരെയും ഭഗവാൻ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. പക്ഷെ ശുദ്ധ ഭക്തന്മാരുടെ കാര്യത്തിൽ അങ്ങനെയല്ല. യശോദാമയ്യ എന്തെങ്കിലും കൊടുത്താൽ മാത്രമേ ഭഗവാൻ കഴിക്കൂ. അപ്പൊ അത്രയും ശുദ്ധ ഭക്തന്മാരുടെ കൺട്രോളാണ് ഭഗവാനുള്ളത്.
28ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? മന്യേ ത്വാം കാലമീശാനാം അനാദീനിധനം വിഭൂ സമം കാന്തർ കാരന്തം സർവത്ര ഭൂതാനാം യാമിത കലി. ഭഗവാൻ അങ്ങയുടെ കർത്തൃത്വം നിത്യ കാലമാണെന്നും ആദ്യം അന്ത്യവുമില്ലാത്ത പരമമായ നേതാവാണെന്നും സർവ വ്യാപിയാണെന്നും ഞാൻ കരുതുന്നു. അങ്ങയുടെ കാരുണ്യം വിതരണം ചെയ്യുന്നതിൽ അങ്ങ് എല്ലാവർക്കും തുല്യരാണ്. ജീവജാലങ്ങൾ തമ്മിലുള്ള ഭിന്നതകൾ സാമൂഹിക ബന്ധം മൂലമാണ് ഉണ്ടാകുന്നത്. അപ്പൊ ഭഗവാന്റെ കാരുണ്യം എല്ലാവർക്കും തുല്യമായിട്ട്, എങ്ങനെയാണോ സൂര്യൻ അല്ലെ, സൂര്യപ്രഭ സൂര്യരശ്മി എല്ലാവർക്കും ലഭിക്കും ഒരുപോലെ. പക്ഷെ എന്നിട്ടും കുറച്ചു പേർക്ക് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഒക്കെ ഉണ്ടാവുന്നുണ്ടല്ലോ, വൈറ്റമിൻ ഡിയുടെ കുറവൊക്കെ ഉണ്ടാവുന്നുണ്ട്. അതെന്തുകൊണ്ടാ? എല്ലാവർക്കും ഒരുപോലെയല്ലേ സൂര്യപ്രകാശം കിട്ടുന്നത്. പക്ഷെ എന്നിട്ടുണ്ടാ കുറച്ചു പേർക്ക് അതിന്റെ കുറവൊക്കെ ഉണ്ടാവുന്നത്. അത് ശരിക്കും യൂസ് ചെയ്യാത്തതുകൊണ്ട് മാതാജി. അവര് പുറത്തേക്ക് വരുന്നില്ല, അല്ലെങ്കിൽ അവര് എന്താ പറയാ ആ സമയത്ത് റൂമിന്റെ ഉള്ളിലൊക്കെ കൂടി, അല്ലെങ്കിൽ എന്താ പറയാ അവര് പുറത്തേക്ക് വരാത്തത് കൊണ്ട്. പിന്നെ സൂര്യനെ അകത്ത് ചെന്നിട്ട് എല്ലായിടത്തും സൂര്യരശ്മിക്ക് എത്താൻ പറ്റൂ. അകത്തൊക്കെ നിങ്ങൾ ജനലും വാതിലൊക്കെ അടച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് സൂര്യരശ്മി കയറാൻ പറ്റുക അല്ലെ? അതുപോലെ ഭഗവാന്റെ കാരുണ്യവും. ഇപ്പം എങ്ങനെയാണോ മഴ ഇന്ന സ്ഥലത്ത് മാത്രമേ പെയ്യുകയുള്ളൂ എന്നുള്ളല്ലോ. സമുദ്രത്തില് മഴ പെയ്യും, ഒരു വയൽപ്പാടങ്ങളിലും മഴയുണ്ടാകും, എല്ലാ സ്ഥലത്തും. പക്ഷെ അത് എങ്ങനെ ഉപയോഗിക്കും എന്നുള്ളതാണ്. സമുദ്രത്തിൽ മഴയുണ്ടായാലും അതിന്റെ അളവ് കുറയോ കൂടുമോ ഒന്നും ഏകദേശം ഒരുപോലെ തന്നെ നിൽക്കും. ഒരുപാട് മഴ ഉണ്ടാകുമ്പോ പ്രളയം അങ്ങനെയൊക്കെ വെള്ളപ്പൊക്കം പോലെയൊക്കെ ഉണ്ടാവും. പിന്നെ വയലിലൊക്കെ മഴ പെയ്തു കഴിഞ്ഞാൽ എന്താവും? അവിടെ അത് കൂടുതൽ അവര് അത് വലിച്ചെടുത്ത് എന്താ പറയാ ഒരുപാട് കൃഷിക്കൊക്കെ നല്ലതാണ്. പക്ഷേ ഒരു പാറയിലാണ് മഴ പെയ്യുന്നുണ്ടെങ്കിലോ അവിടെ ഒന്നും മുളക്കില്ല. അങ്ങനെ ഒരു പാറ അതങ്ങ് ഒലിച്ചു പോവുക ചെയ്യുക അല്ലെ. അത്രയും മഴയുണ്ടായിട്ടും അവർക്കത് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പൊ അതുപോലെയാണ് ഭഗവാന്റെ കാരുണ്യം. ഭഗവാന്റെ കാരുണ്യം കിട്ടണമെങ്കിൽ അത് സ്വീകരിക്കാനുള്ള ഒരു അവസ്ഥ ഉണ്ടാവണം. പിന്നെ അത് കറക്റ്റായിട്ട് നമുക്കത് കിട്ടുകയും വേണം. എങ്ങനെയാണോ നമ്മൾ ഭക്തിയുത സേവ ചെയ്താൽ മാത്രമേ നമുക്ക് ആ കാരുണ്യം കിട്ടുകയുള്ളൂ. അപ്പൊ കാരുണ്യം സമൂഹം സർവഭൂതേഷോ നമേ ദ്വേഷനസ്തിന പ്രിയ ഏവ ജന്തുമാം ഭക്തിയാമായി ദേശാഭ്യം. ഭഗവാൻ എന്താ പറയുന്നത്? സമൂഹം സർവഭൂതേഷു. ഭഗവാൻ എല്ലാവർക്കും ഒരേപോലെയാണ് അല്ലെ. ഒരാളെ കൂടുതൽ സംരക്ഷിക്കും അങ്ങനെയൊന്നുമില്ല. പക്ഷെ ജന്തുമാം ഭക്തിയ, ഭഗവാനെ ആരെങ്കിലും പ്രാർത്ഥിച്ച് സമീപിച്ചു കഴിഞ്ഞാൽ അല്ലെ, ഭക്തന്മാരുടെ കാര്യത്തിൽ ഭഗവാൻ കുറച്ച് സംരക്ഷണം കൂടുതൽ നൽകും. അത് നാച്ചുറൽ ആണ്, അത് സാധാരണ. അതിനൊരിക്കലും ഭഗവാന് പാർഷ്യാലിറ്റി ഉണ്ടെന്ന് പറയാൻ പറ്റില്ല അല്ലെ. ഭഗവാൻ എപ്പോഴും എല്ലാവർക്കും ഒരുപോലെയാണ്. അപ്പൊ കാരുണ്യം വിധേന്ന് വെച്ചാൽ കരുണാ സാഗർ എന്നാണ്. ഏ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേഷ ഗോപികാന്ത രാധകഥനംസ്ത എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ ഭഗവാൻ പരമാത്മാവായിട്ട് എല്ലാവരുടെ ഹൃദയത്തിൽ വസിക്കുന്ന ഭഗവാൻ കൃഷ്ണൻ ആണെന്ന് കുന്തിമാരാണിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ സവിശേഷതകളെല്ലാം പൂർണ്ണമായും മനസ്സിലാക്കിയിട്ടാണ് കുന്തിമാരാണി പ്രാർത്ഥനകൾ അർപ്പിക്കുന്നത്. ഇനി ഇതിലെന്താ പറയുന്നത്? ആത്മാക്കൾക്ക് സന്തോഷവും ദുരിതവും നൽകുന്നത് നമ്മുടെ തന്നെ കർമ്മങ്ങളാണ് അല്ലെ. കർമ്മം അത് അവസാനിക്കണമെങ്കിൽ നമ്മൾ ഭക്തിയുത സേവനം സ്വീകരിക്കണം. ഇന്ന് പ്രഭാതർ പറയുന്നുണ്ടായിരുന്നു, നമുക്ക് ചിലപ്പോ ഒരു കൈ നഷ്ടപ്പെട്ടേക്കാം, എന്തെങ്കിലും ഒരു വലിയൊരു ആക്സിഡന്റ് ഉണ്ടായിട്ട് നമ്മുടെ ഏതൊക്കെ അവയവം നഷ്ടപ്പെട്ടിരിക്കാം. പക്ഷെ നിങ്ങൾക്കൊക്കെ അനുഭവം ഉണ്ടാവും. വീട്ടില് കിച്ചണിലൊക്കെ നിങ്ങള് അടുക്കളയില് ഭഗവാന് ഭോഗ് ഉണ്ടാക്കുകയായിരിക്കും. നിങ്ങൾ പ്രസാദം ഉണ്ടാക്കുന്ന സമയത്ത് ചെറുങ്ങനെ കൈ മുറിയും, അല്ലെങ്കിൽ കൈ പൊള്ളോ എന്തെങ്കിലും ചെയ്യും. ചെറുങ്ങനെ വിരല് മാത്രം മുറിഞ്ഞിട്ടേ ഉണ്ടാവും. അപ്പൊ പ്രഭാതർ പറഞ്ഞു, അത് കൈ മുറിയേണ്ട സ്ഥലത്ത് വിരല് മുറിഞ്ഞെന്ന് വിചാരിച്ചാൽ മതി. അല്ലെങ്കിൽ അങ്ങനെയാണ് ഭഗവാൻ ഭക്തന്മാരുടെ കാര്യത്തിൽ സംഭവിക്കുന്നത്. അപ്പൊ ഭക്തന്മാർക്ക് എന്ത് സംഭവിച്ചാലും അത് ഭഗവാൻ അത് കുറച്ചു എന്നാണ് നമ്മൾ വിചാരിക്കേണ്ടത്. എന്തോ വലുത് സംഭവിക്കേണ്ടത് അങ്ങനെ കുറച്ച് കൊണ്ടുവന്നു. അപ്പൊ അതേസമയം ഒരു ഭക്തൻ മരണപ്പെടുവാണെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? മരണപ്പെട്ടു കഴിഞ്ഞാൽ എന്താ അർത്ഥം?
മാതാജി അതൊരു ശുദ്ധ ഭക്തനാണെങ്കിൽ വൈകുണ്ഠ പ്രാപ്തി ഉണ്ടായെന്ന് വിചാരിക്കത്തില്ലേ? തിരിച്ച് ഭഗവാനിലേക്ക് പോവാൻ വേണ്ടിയിട്ടാണ് അല്ലെ. അല്ലെങ്കിൽ ആ അടുത്ത ജന്മം അല്ലെ ശുചിനാം ശ്രീമതാം ഗേഹേ എന്ന് പറഞ്ഞ പോലെ കൂടുതൽ ഇതിനിടയ്ക്ക് ഒരു മാതാജി പറഞ്ഞിരുന്നു എല്ലാവർക്കും ശ്ലോകം പഠിക്കാൻ ചെറിയ ബുദ്ധിമുട്ടൊക്കെ. അപ്പം പറഞ്ഞു ഈ ജന്മം പഠിച്ചു കഴിഞ്ഞാൽ അടുത്ത ജന്മം ചെറുപ്പത്തിൽ തന്നെ ശ്ലോകങ്ങളൊക്കെ ഓർമ്മിച്ചിട്ട് അങ്ങനെ വളരാൻ പറ്റും. ഇല്ലെങ്കിൽ ഭക്തന്മാരുടെ കുടുംബത്തിൽ ജീവിക്കാൻ പറ്റും, ജനിക്കാൻ പറ്റും. ആ ഒരു ഇത് അപ്പം കാരണം സ്വല്പം ധർമ്മസ്യത്രായതേ മഹതോപയാത് അതൊരിക്കലും നഷ്ടപ്പെടില്ല ഭക്തിയുത സേവനം നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഈ ജന്മം കുറച്ച് കഷ്ടപ്പെടുന്ന അടുത്ത ജന്മം നമുക്ക് അവിടുന്ന് എവിടെയാണോ നിർത്തിയ അവിടുന്ന് തുടങ്ങാൻ പറ്റും. അപ്പം ചിലപ്പോൾ അത് ഭഗവാൻ കൂടുതൽ എളുപ്പത്തിൽ ഭഗവാനിലേക്ക് പോകാനുള്ള ഒരു കുടുംബത്തിലേക്കായിരിക്കാം തരുന്നത്. ഇപ്പൊ ചില കുടുംബത്തിൽ ചില പേർക്ക് ദീക്ഷ എടുക്കാനൊക്കെ വീട്ടിൽ പ്രശ്നം ഉണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം, അതൊക്കെ കർമ്മമാണ് അല്ലെ. പക്ഷെ അടുത്ത ജന്മം ചിലപ്പം ഭഗവാൻ അതൊക്കെ അങ്ങനെ കൂട്ടി വെച്ചിട്ട് വേഗം മോക്ഷപ്രാപ്തിയിലേക്ക് കിട്ടാനുള്ള ഒരു കുടുംബം അറേഞ്ച് ചെയ്ത് തരും. അങ്ങനെ നമുക്ക് വേഗം ഭക്തിയുത സേവ ചെയ്തിട്ട് ഭഗവാനിലേക്ക് തിരിച്ചു പോകാൻ പറ്റും. അപ്പൊ അത് ഭഗവാനാണ് തീരുമാനിക്കുക, അല്ലെ ഭഗവാനാണ് അറിയാം അല്ലെ ഏത് ജന്മം. പക്ഷെ അടുത്ത ജന്മം ഇപ്പോഴേ തീരുമാനിച്ചു കഴിഞ്ഞോ അറിയോ? നിങ്ങളുടെ ശരീരം വിട്ട് കഴിഞ്ഞിട്ടാണോ അടുത്ത ജന്മം ഏതാണെന്ന് അറിയാ? ഈ ജന്മം എന്ന് പറയുന്നത് അടുത്ത ജന്മത്തിലേക്കുള്ള തയ്യാറെടുപ്പാണ് അല്ലെ. അടുത്ത ജന്മത്തിലുള്ള തയ്യാറെടുപ്പാണ് ഈ ജന്മം എന്ന് പറയും. എങ്ങനെയാണ് നിങ്ങളൊരു വാടക വീട് ഒഴിയണതിന് മുമ്പ് വേറൊരു വാടക വീട് കണ്ടുവെക്കണം അല്ലെ. അല്ലാണ്ട് നിങ്ങൾ സാധനങ്ങളൊക്കെ എടുത്തിട്ട് എവിടെ പോകും? അപ്പൊ ഒരു വാടക വീട് നിങ്ങൾ ഒഴിഞ്ഞ് വേറൊരു വാടക വീടിലേക്ക് പോകണം, അത്രയും സമയമുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ ഒരു വാടക വീട് ഒഴിഞ്ഞിട്ട് വേണം നിങ്ങൾ വേറെ ഇതിലേക്ക് പോകാൻ വേണ്ടി. അപ്പൊ അതുപോലെ ഈ ശരീരം ആത്മാവ് ഈ ശരീരം വിടുന്നതിന് മുമ്പായിട്ട് വേറൊരു ശരീരം അവിടെ റെഡിയായി വെക്കണം, എങ്കിൽ മാത്രമേ ഈ ശരീരം ആത്മാവ് വിടുകയുള്ളൂ. അതുകൊണ്ടാണ് ആത്മഹത്യയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പ്രേത അവസ്ഥയിലേക്ക് പോകുന്നത്. അതായത് സൂക്ഷ്മ ശരീരം കിട്ടില്ല, സ്ഥൂല ശരീരം ഇങ്ങനെ അലിഞ്ഞു നടക്കും. കാരണം എത്രയോ വർഷം കഴിഞ്ഞിട്ടേ നമുക്ക് അടുത്ത ശരീരം റെഡിയാവുള്ളൂ. പക്ഷെ നമ്മൾ അതിന് മുമ്പേ അത് ഇല്ലാണ്ടാക്കി കഴിഞ്ഞാൽ ഭൗതിക പ്രകൃതി നമുക്കൊരു ഒരു ശരീരം തരില്ല. അതൊരു മോശമായ അവസ്ഥയാണ് എന്ന് പറയും. അപ്പം കാലോസ്മി, ഭഗവാൻ തന്നെയാണ് കാലം എന്ന് പറയുന്നത് അല്ലെ. കാലോസ്മി എന്ന് ഭഗവാനെ വിളിക്കുന്നത്. നവേദകിഷ്യൻ ഭഗവാൻ തവേഹമാനസ്യ വിണാം വിഡംബനം. അത് വായിക്കാൻ പറ്റുന്നല്ലേ. നവേദ കശ്ചിത് ഭഗവാൻ തവേഹമാനസ്യ നൃണാം വിഡംബനം നയസ്യ കശ്ചിത് ധൈതോസ്തി കർഹിചിത് ദ്വേഷം ജയസ്മിൻ വിഷമാ മതിർന്ന. അപ്പൊ ഇതിലെന്താ പറയുന്നത്? ഹേ ഭഗവാൻ, മനുഷ്യ സ്വഭാവമുള്ളതിനായി തോന്നുന്നതും അതിനാൽ തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ അങ്ങയുടെ അതീന്ദ്ര വിനോദങ്ങളെ ആർക്കും മനസ്സിലാക്കാൻ കഴിയില്ല. അങ്ങേക്ക് പ്രത്യേക അനുഗ്രഹമോ അസൂയോ ഇല്ല. അങ്ങ് പക്ഷാപാതമുള്ളവനാണെന്ന് മാത്രമേ ആളുകൾ സങ്കല്പിക്കുന്നുള്ളൂ. അപ്പൊ ഭഗവാനെ മനുഷ്യ സ്വഭാവമുള്ളതായി തോന്നുന്നത്, ഓക്കെ, എന്ന് വെച്ചാ മനുഷ്യന്റെ രൂപത്തിലാണ് കൃഷ്ണൻ ലീലകൾ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നത്. അതിനാൽ തെറ്റിദ്ധരിക്കപ്പെടും. ഏതൊക്കെ ഏതൊക്കെയാണ് ഭഗവാന്റെ തെറ്റിദ്ധരിക്കപ്പെട്ട ലീലകൾ അറിയോ? ഏതൊക്കെയാ അത്? തെറ്റിദ്ധരിക്കപ്പെട്ട ലീലകൾ അതായത് ഏതാ മാതാജി? സത്രാജിത്ത്, ഏതാ? സത്രാജിത്തെ മറ്റേ സെമന്തകമണിയില്ലേ? സെമന്തമണി. അതൊന്ന് ഭഗവാനാണ് അത് തട്ടിയെടുത്തതെന്ന് ആദ്യം പറയും. പക്ഷെ പിന്നീട് അവർക്ക് മനസ്സിലാവും അല്ലെ ഭഗവാൻ അല്ല അത് തട്ടിയെടുത്തതെന്ന്. ഓക്കെ, പിന്നെ വേറെ പൊതുവെ എല്ലാവരും തെറ്റിദ്ധരിക്കപ്പെടുന്ന ലീല ഏതാ? രാസലീല. രാസലീലയാണ് ഏറ്റവും തെറ്റിദ്ധരിക്കപ്പെടുന്ന ലീല. പിന്നെ ഗോപിമാരുമായിട്ടുള്ള എല്ലാ ലീലകളും അത് തെറ്റിദ്ധരിക്കപ്പെടുന്ന ലീലകളായിട്ടാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ മനുഷ്യ സ്വഭാവമുള്ളതായി തോന്നുമെങ്കിലും ശരിക്കും അങ്ങനെയല്ല, അതീന്ദ്രിയമാണ് അല്ലെ. ഭഗവാന്റെ ലീലകളൊക്കെ അതീന്ദ്രിയമാണ്. ഹ്യൂമൻ ലൈക്ക് പാസ്റ്റ് ടൈം എന്നേ ഉള്ളൂ, പക്ഷെ അത് തെറ്റിദ്ധരിക്കപ്പെടും. പിന്നെ അതീന്ദ്ര വിനോദങ്ങളെ ആർക്കും മനസ്സിലാക്കാൻ കഴിയില്ല. ഭഗവാൻ എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല എന്ന് പ്രഭുപാദർ പറയുന്നുണ്ടായിരുന്നു. ഭഗവാൻ ദേവകിയും വസുദേവരുടെയും മകനായിട്ട് എന്തിനാ വന്നതെന്ന് മനസ്സിലാക്കിയാൽ തന്നെ മോക്ഷപ്രാപ്തിയിലേക്ക് പോകാൻ പറ്റും. അതായത് ജന്മകർമ്മചമേ ദിവ്യം, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനാണ് നമ്മൾ ഈ മനുഷ്യജന്മം നമുക്ക് തന്നിരിക്കുന്നത്. അപ്പൊ ഭഗവാന് പ്രത്യേകം അനുഗ്രഹമോ അസൂയയോ ആരോടും ഇല്ല.
പക്ഷെ ശിശുപാലൻ അങ്ങനെയായിരുന്നില്ല അല്ലെ, ഭഗവാനോട് അസൂയ ഉണ്ടായിരുന്നു. പൗണ്ട്രകന്റെ കഥ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? പൗണ്ട്രകൻ കൃഷ്ണന്റെ വേഷം പൗണ്ട്രകൻ കെട്ടിയല്ലോ. എന്താ മാതാജി? കൃഷ്ണന്റെ വേഷം കെട്ടി നടക്കണ ആള്. ആ, കൃഷ്ണനെ പോലെ വേഷം കെട്ടി നടക്കും. എന്നിട്ട് ഞാനാണ് കൃഷ്ണൻ എന്ന് പറയും. എന്നിട്ട് എന്താ സംഭവിച്ചത് അദ്ദേഹത്തിന്, പൗണ്ട്രകന്? പൗണ്ട്രകൻ ജയിലിലായില്ലേ? എന്താ ജയിലില്. പിന്നീട്, പക്ഷെ അതിനു മുമ്പായിട്ട് അല്ല, അതിനുശേഷം എങ്ങനെയാണ് അദ്ദേഹം കൊല്ലപ്പെട്ടത്, മരിച്ചത്? ഭഗവാന്റെ ആ സുദർശന ചക്രം കൊണ്ടാണ് പൗണ്ട്രകനെ കൊന്നത്. കാരണം അദ്ദേഹത്തിന് 4 കൈകൾ ഉണ്ട്. എന്നിട്ട് ശംഖുചക്രം കഥാ പത്മക്ക് പിടിച്ചിട്ട് പറയും ഞാനും ഭഗവാനാണെന്ന് പറഞ്ഞ് നടക്കും. അപ്പൊ നിങ്ങള് വൈകുണ്ഠത്തിൽ പോയാല് സാരൂപ്യ മുക്തിയാണ് കിട്ടുക അല്ലെ. എല്ലാവർക്കും 4 കൈകൾ ഉണ്ടാവും. എങ്ങനെയാണ് അജാമിളനെ കൊണ്ടുപോവാൻ യമദൂതന്മാര് വന്നപ്പോൾ 4 കൈകളായിരുന്നു. പിന്നെ 4 കുമാരന്മാര് ഭഗവാനെ കാണാൻ 7ാമത്തെ കവാടത്തില് വൈകുണ്ഠത്തില് പോയപ്പോഴും അവിടെ ജയവിജയന്മാർക്കും 4 കൈകളായിരുന്നു അല്ലെ. അപ്പൊ അവരൊക്കെ ഒരുപോലെ സാരൂപ്യ മുക്തി എന്ന് അതിന് പറയാം. അപ്പൊ എങ്ങനെയാ ഭഗവാനെ നമുക്ക് അവിടുന്ന് മനസ്സിലാവുക? എല്ലാവരും ഒരേപോലത്തെ രൂപമാണെങ്കിൽ ഭഗവാൻ എങ്ങനെയാ മനസ്സിലാവുക? മയിൽപീലി. വൈകുണ്ഠത്തില് ഭഗവാന് മൽപ്പിരിയില്ല, ഗോലോകത്താണ് മൽപ്പിരി. ഗോലോകത്ത് സാരൂപ്യ മുക്തി ഉണ്ടാവില്ല. കാരണം ഗോലോകത്ത് 2 കൈകളുള്ളത് ഉള്ള ആ ഒരു ശ്യാമസുന്ദര രൂപ ഭഗവാന് മാത്രമേ ഉണ്ടാവൂ. മറ്റുള്ളവർക്ക് 2 കൈകൾ തന്നെ, പക്ഷെ ഭഗവാന്റെ ആ ഒരു ശ്യാമസുന്ദര രൂപ എല്ലാം ഉണ്ടാവും. പക്ഷെ വൈകുണ്ഠത്തിൽ അങ്ങനെയല്ല, എല്ലാവരും കാണാൻ നാരായണ പോലെ ഉണ്ടാവും. പക്ഷെ എങ്ങനെയാണ് ഭഗവാനെ നമുക്ക് മനസ്സിലാവുക? ശ്രീവത്സവും പിന്നെ വേറൊന്നും കൂടെ, കൗസ്തുഭമണി. വെരി ഗുഡ്. ശ്രീവത്സവും കൗസ്തുഭമണിയാണ് ഭഗവാനെ അവരിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് അല്ലെ. ഓക്കെ, ഈ ശ്രീവത്സം എങ്ങനെയാണ് വന്നത്? ആ ഒരു മാർക്കല്ലേ അത്, അതെങ്ങനെയാ വന്നത്? ഭൃഗു മഹർഷി അല്ലെ ചവിട്ടിയത്. അതേതാ, എപ്പോഴാണ് അങ്ങനെ ചവിട്ടിയത് അറിയോ? ആരാണ്? ഭഗവാനാണോ മഹാദേവനാണോ ആരാണ്? ആർക്കാണ് ഏറ്റവും അറിയാത്തവർക്ക് പറയാ. ഭൃഗുമുനിക്ക് ഒരു ദിവസം ആഗ്രഹം വന്നു, ആരാണ് ഏറ്റവും കരുണയുള്ളവൻ എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി. എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? ആദ്യം എവിടെ പോയി? ബ്രഹ്മാവിന്റെ അടുത്ത് പോയി അല്ലെ. ബ്രഹ്മാവിനെ മനസ്സുകൊണ്ട് ബ്രഹ്മാവിനെ നിന്ദിച്ചു. പിന്നെ കൈലാസത്ത് പോയിട്ട് വാക്കുകൊണ്ട് നിന്ദിച്ചു. പിന്നെ വൈകുണ്ഠത്തിൽ വന്നിട്ട് എന്താ ചെയ്തേ? ഭഗവാൻ കിടന്നുറങ്ങി, ചവിട്ടി. ഉറക്കം നടിച്ചു കിടന്നു ഭഗവാൻ. ഭഗവാൻ അവിടെ ഉറക്കം നടിച്ചു കിടന്നപ്പം ഭൃഗുമുനി വന്നിട്ട് അവിടെ ചവിട്ടി അല്ലെ, ഭഗവാന്റെ നെഞ്ചിന്റെ ഭാഗത്തായിട്ട് ചവിട്ടി. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത്? കാല് വേദനിച്ചോ, എന്റെ ഹൃദയം കല്ല് പോലെ ഉണ്ടാവും അല്ലെങ്കിൽ. അപ്പൊ അത്രയും കാരുണ്യമാണ് ഭഗവാൻ എന്ന് ഭൃഗുമുനിക്ക് മനസ്സിലായി, അല്ലെങ്കിൽ ഭഗവാൻ എന്ന് പറയുന്നത് അത്രയും കൃപാലുവാണെന്ന് മനസ്സിലായി. പക്ഷെ അത് ഭഗവാനുള്ള ആ ഒരു എന്താ പറയാ, ശ്രീവത്സമാർക്ക് എന്ന് പറയും. ആ ശ്രീവത്സം അവിടെയാണ് പിന്നീട് ലക്ഷ്മി ദേവി വരുന്നത് അല്ലെ. കസ്തൂരി തിലകം ലലാടപലേ വക്ഷസ്ഥലേ കൗസ്തുഭം നാസാഗ്രേ നവമൗക്തികം കരതലേ വേണും കരാകിങ്കണം സർവാംഗേ ഹരിചന്ദനം സുലിതം കണ്ടേ ച മുക്താവലി ഗോപസ്ത്രീ പരിവേഷിതോപയം ഗോപാല ചൂടാമണി കസ്തൂരി തിലകം ലലാടപടല. അപ്പൊ എന്താ കസ്തൂരി തിലകം? ആ ഒരു തിലകം അല്ലെ, നെറ്റിയിൽ കസ്തൂരി തിലകം ഉണ്ടാവും. പിന്നെ കൗസ്തുഭം കൊണ്ട് അലങ്കരിച്ച ഭഗവാൻ, പവിത്രമായ അടയാളങ്ങളുണ്ട് നെഞ്ചില് അല്ലെ. വക്ഷസ്ഥലേ കൗസ്തുഭം. പിന്നെയോ തിളങ്ങുന്ന മുത്ത് കൊണ്ട് അലങ്കരിച്ചിട്ട് കൈപ്പത്തി സൗമ്യ ഓടക്കുഴൽ പിടിച്ചിരിക്കുന്നു. കൈകൾ തന്നെ വളകൾ കൊണ്ട് മനോഹരമാണ്. പിന്നെ കളിയായി അഭിഷേകം ചെയ്തു ചന്ദനം കൊണ്ട് ശരീരം മുഴുവൻ പുരട്ടിയിരിക്കുന്നു. കഴുത്തിൽ മുത്തുമാലയുണ്ട്. പിന്നെ പശു പാലകനാണ് അല്ലെ, ഗോപാലൻ. തലയിൽ ഒരു രത്നം പോലെ ആഘോഷത്തിൽ അവയുടെ മധ്യത്തിൽ തിളങ്ങുന്നു. പിന്നെ ഇതാണ് ഭഗവാന്റെ ആ ഒരു സൗന്ദര്യത്തെ കുറിച്ചിട്ട് പറയുന്നതാണ്. അപ്പൊ ഇവിടെ വക്ഷസ്ഥലെ കൗസ്തുഭം, പിന്നെ ഇതും ശ്രീവത്സമാർക്ക്, അത് ഭഗവാന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പൊ ഭഗവാന് ആരോട് അസൂയയില്ല, ഭഗവാന് ഒരു ദ്വേഷം ആരോടില്ല, പക്ഷാപാതവും അദ്ദേഹത്തിനില്ല. പക്ഷെ ഭക്തന്മാർക്ക്
അദ്ദേഹം സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഒരു കാരുണ്യം കൊടുക്കും. അത് ആ ഭക്തന്മാരെ എപ്പോഴും ഭഗവാനെ ഡിപ്പെൻഡ് ചെയ്യുന്നതുകൊണ്ടാണ് അല്ലെ? അങ്ങനെയാണോ? അപ്പൊ ഇതിലെന്താ പറയുന്നത്? അതാ സൂര്യൻ അതിന്റെ കിരണങ്ങൾ വിതരണം ചെയ്യാൻ പക്ഷാഭേദമൊന്നും കാണിക്കാറില്ല, എല്ലായിടത്തും ഒരേപോലെ ഉണ്ടാവും. പക്ഷെ അത് സ്വീകരിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. അതുപോലെ തന്നെ സൂര്യരശ്മികൾ എല്ലാവർക്കും തുറന്നിരിക്കുന്നു, പക്ഷേ പാത്രങ്ങളുടെ കഴിവുകൾ വ്യത്യാസമാണ്. അല്ലെങ്കിൽ പ്രത്യേകം കരുണ ലഭിക്കാൻ വേണ്ടി ഭക്തിയുത സേവനം ഭഗവാനെ പ്രശംസിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. വിഡ്ഢികൾ എങ്ങനെയാ കരുതുന്നത്? നമ്മൾ ഭഗവാനെ സോപ്പിടുകയാണ്, അല്ലെങ്കിൽ നമ്മൾ അത് കാരുണ്യം കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെയല്ല. വാസ്തവത്തിൽ ഭഗവാന്റെ അതീന്ദ്രിയ സ്നേഹ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ശുദ്ധഭക്തൻ ഒരു കാര്യവും അദ്ദേഹത്തെ ഭഗവാനോട് നിന്ന് ചോദിക്കില്ല അല്ലെ? ശുദ്ധഭക്തൻ ഒരു കൈമാറ്റത്തിന് ഭഗവാനെ സേവിക്കുന്നില്ല. എങ്ങനെയാണോ പ്രഹ്ലാദ് മഹാരാജാവിനോട് ഭഗവാൻ എന്ത് ആഗ്രഹം ഉണ്ടെങ്കിൽ ചോദിച്ചോ എന്ന് പറയുമ്പം പ്രഹ്ലാദ് മഹാരാജ് പറയും, ഞാൻ ഭക്തി ഒരു ബിസിനസ് പോലെയല്ല ചെയ്യുന്നത്. പിന്നെ ധ്രുവ മഹാരാജും പറയും, സ്വാമിൻ കൃതോസ്മി വരംനായാച്ച, എനിക്കൊന്നും വേണ്ട, എനിക്ക് ഭഗവാന്റെ സേവ ചെയ്താൽ മാത്രം മതി എന്നാണ് ഒരു ശുദ്ധഭക്തൻ അങ്ങനെയാണ് പറയുന്നത്. ജന്മകർമാക വിശ്വാത്മൻ അസ്യ കർത്തുരാത്മന തിരിയൻ നശിസു യദസു അത്യന്ത വിശംബനം. ഇതിലെന്താ പറയുന്നത്? ഭഗവാൻ നിഷ്ക്രിയനാണെങ്കിലും പ്രവർത്തിക്കുന്നു, ജീവശക്തിയും ജനിക്കാത്തവനുമാണെങ്കിലും ജനിക്കുന്നു എന്നത് അമ്പരിപ്പിക്കുന്നതാണ്. മൃഗങ്ങൾ, മനുഷ്യർ, ഋഷിമാർ, ജലജീവികൾ എന്നിവരിൽ നിന്നും ഭഗവാൻ സ്വയം അവതരിക്കുന്നു. തീർച്ചയായും ഇത് അമ്പരിപ്പിക്കുന്നതാണെന്ന് പറയുന്നു അല്ലെ? ജനിക്കാത്തവനാണെങ്കിലും ജനിക്കുന്നു. അതിന്റെ അർത്ഥം എന്താ? എന്താ ഭഗവാൻ അങ്ങനെ പറയുന്നത്? ജനിക്കാത്തവനാണെങ്കിലും ജനിക്കുന്നു. ഭഗവാൻ അവതാരങ്ങൾ എടുക്കുന്നല്ലേ? അവതാരാണ്. ഒന്ന് അവതാരാണ് അല്ലെ? ഒരു കാരണം അവതാരമാണ്, അല്ലെങ്കിൽ അല്ലാണ്ട് ജനനം നമ്മളെ പോലുള്ള ജനനമല്ല. ഭഗവാന് അവതാരാണ്. അല്ലെങ്കിൽ സൂര്യൻ ജനിച്ചു അല്ലെ മരിച്ചു നമ്മൾ പറയോ? ഇല്ല അല്ലെ? അസ്തമിച്ചു, ഉദിച്ചു. അതുപോലെ ഭഗവാനും അവതരിക്കാണ്, തിരോഭാവ അവതാരമാണ് പറയുന്നത്. ഓക്കെ. പിന്നെ ഇപ്പൊ നമ്മളെ പോലെ അല്ല ഭഗവാൻ ജനിക്കുന്നത്. ഓക്കെ. വേറെ ജനിക്കാത്തവനും ജനിക്കുന്നു. അജനാണ്. അജൻ അല്ലെ? ഭഗവാന്റെ വേറൊരു പേരാണ് അജൻ. അജൻ എന്ന് പറഞ്ഞാൽ എന്താ? ജനനമില്ലാത്ത. ഗോവിന്ദം ആദി പുരുഷനാണ് ഭഗവാൻ അല്ലെ? ജനിക്കാത്തവനാണ്. കാരണം ഭഗവാന് ജനിക്കാൻ വേണ്ടി ഒരു കാരണം ഉണ്ടാവണമെന്നില്ല. ഭഗവാൻ ദേവകിയുടെയും വസുദേവരുടെയും പുത്രനായിട്ട് ജനിച്ചു എന്ന് പറയുന്നത് എങ്ങനെയാണ് ഭഗവാൻ അവിടെ ജനിച്ചത് അല്ലെങ്കിൽ അവതരിച്ചത്? എവിടെയാണ് ആദ്യം പ്രത്യക്ഷപ്പെട്ടത്? വസുദേവരുടെ ഹൃദയത്തിൽ. ഹൃദയത്തിൽ. എന്നിട്ട് പിന്നീട് ദേവകിയുടെ ഹൃദയത്തിൽ പോയി. അവിടുത്താണ് ഭഗവാൻ ഗർഭപാത്രത്തിൽ പോയി എന്ന് പറയപ്പെടുന്നത്. ശരിക്കും നമ്മൾ ജനിച്ച പോലെയല്ല ഭഗവാൻ ജനിക്കുന്നത്. ഓക്കെ. അതീന്ദ്രിയമായിട്ടാണ് ഉണ്ടാവുന്നത്. അപ്പൊ അതുകൊണ്ട് ജനനം എന്ന് പറയുന്നത് ഒരു ഭൗതിക പ്രക്രിയയായിട്ട് പറയാം. പക്ഷെ ഭഗവാൻ അവതരിക്കുകയാണ് ചെയ്തത്. പക്ഷെ ഭഗവാൻ ജനിച്ചു. കാരണം എന്തുകൊണ്ടാ? ദേവകിയും വസുദേവരും മകനായിട്ട് ജനിക്കണമെന്ന് ആഗ്രഹിച്ചു. അപ്പൊ അതിനു വേണ്ടി ആ ഒരു ലീല ചെയ്യാൻ വേണ്ടി മാത്രം ഭഗവാൻ അവരുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് പോലെ. അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിലുള്ള പരമാത്മാവ് അല്ലെ? വാസുദേവരുടെ ഹൃദയത്തിലും ഭഗവാൻ പരമാത്മാവായിട്ടുണ്ട്. അത് ദേവകിയുടെ ഹൃദയത്തിലേക്ക് മാറി. അതായത് ദീക്ഷ എന്ന് പറയുന്നത്. പിന്നീട് അങ്ങനെയാണ് അവതരിക്കുന്നു എന്ന് പറയുന്നത്. ഓക്കെ. അതൊന്ന്. അപ്പൊ ജനിക്കാത്തവനുമാണെങ്കിലും ജനിക്കുന്നു. അത് അമ്പരിപ്പിക്കുന്നതാണെന്ന് പറയുന്നു. പിന്നെ മൃഗങ്ങളിൽ എങ്ങനെയാ ഭഗവാൻ ജനിച്ചത്? എന്തായിട്ടാണ് അവതരിച്ചത്? നരസിംഹം. വരാഹദേവ്. പിന്നെ നരസിംഹം കൂർമ്മം, മൃഗമല്ല. കൂർമ്മം, മത്സ്യം. അത് ജലജീവികളിൽ അത് വരും. മത്സ്യം, കൂർമ്മം. പിന്നെ മനുഷ്യനായിട്ട് മനുഷ്യരൂപത്തിൽ അങ്ങനെ വന്നു എന്ന് മാത്രം അല്ലെ? ശ്രീരാമചന്ദ്രമൂർത്തി, ശ്രീ ചൈതന്യ മഹാപ്രഭു, കൃഷ്ണൻ തന്നെ അവതാരിയായിട്ട് ഒരു ചെറിയ കുട്ടിയായിട്ടൊക്കെ വന്നു. ഋഷിമാരായിട്ട് നാരായണ ഋഷിയായിട്ട്, വ്യാസദേവായിട്ട്, പരശുരാമൻ. ജലജീവികളാണ് മത്സ്യം, കുർമ്മം എന്നൊക്കെ വരുന്നത് അല്ലെ? അപ്പൊ അങ്ങനെ സ്വയം ഭഗവാൻ അങ്ങനെ അവതരിക്കുന്നു. ഓക്കെ. അപ്പൊ അതും അമ്പരിപ്പിക്കുന്നതാണെന്ന് പറയുന്നു. കാരണം എന്താ പറയാ, ആരെങ്കിലും നോക്കുമ്പോൾ എനിക്ക് ഒരു പന്നിയാണോ നിങ്ങള്, ഒരാൾ ചോദിച്ചത്ര, ഒരു പന്നിയാണോ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്? അപ്പൊ പന്നിയല്ല, അത് വരാഹ രൂപമാണ് അല്ലെ? ശൂകര രൂപം.
അപ്പം ഒരു ദിവസം കൃഷ്ണൻ ഇങ്ങനെ മണ്ണുവാരി കളിച്ചിട്ട് ചളിയിൽ പോയി. ഇപ്പൊ ഒരു ദിവസം നന്നായിട്ട് ഭഗവാനെ എന്താ പറയാ, നമ്മള് കുളിക്കുന്ന പോലെയല്ല, ഭഗവാന്റെ അഭിഷേകമാണ് നടക്കല്ലേ, പാലും തൈരൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഡെയിലി അഭിഷേകം. അതാണ് ചരണാമൃതമായിട്ടൊക്കെ നമ്മള് അമ്പലത്തിലൊക്കെ കിട്ടുന്നത്. യശോദമായി അങ്ങനെയാണ് ഭഗവാനെ കുളിപ്പിക്കുന്നത്. എന്നിട്ട് എല്ലാം നല്ല പട്ടൊക്കെ ഉടുപ്പിച്ച് റെഡിയാക്കി വെച്ചു. എന്നിട്ട് ഭഗവാൻ എന്ത് ചെയ്തു, ഒരു പശു അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ പശുവിന് പശുവിന് ചെറിയ കൊമ്പുണ്ടാവും അല്ലെ, അപ്പൊ ഭഗവാൻ കുഞ്ഞല്ലേ, അപ്പൊ ആ കൊമ്പ് പോയിട്ട് പിടിച്ചു. ഒരു സൈഡിൽ കൃഷ്ണൻ പിടിച്ചു, ഒരു സൈഡിൽ ബലറാം പിടിച്ചു. അപ്പൊ പശുവിന് പെട്ടെന്ന് അങ്ങനെ പിടിക്കുമ്പം എന്തൊക്കെയോ ഒരു തോന്നിയിട്ട് പശു ഉടനെ തന്നെ അവിടെ എണീച്ചു നിന്നപ്പം ഈ കുട്ടികളും പിടിവിട്ടില്ല, അവരും അത് കൂടെ തന്നെ പൊങ്ങി. അപ്പൊ അവരുടെ കാല് താഴെ എത്തുന്നില്ല, ചെറിയ കുട്ടികളല്ലേ. എന്നിട്ട് പശു ഓടി. എവിടത്തേക്ക് ഓടിയത്? ഗോശാലയിലേക്ക്. അവിടെ ഫുള്ള് ചാണകം. അവിടെ പോയിട്ട് ആ ചാണകത്തിലൊക്കെ പെരണ്ട് കൃഷ്ണനും ബലരാമനും അവസാനം ആ ചളിയിലൊക്കെ വീണ് തിരിച്ച് വീട്ടിലേക്ക് വരുന്നത് 5 മിനിറ്റ് മുമ്പാണ് കുളിപ്പിച്ച് വിട്ടത്. എന്നിട്ട് അത് കഴിഞ്ഞപ്പോഴേക്ക് മുഴുവനും എന്താ പറയാ, ഫുള്ള് ചളിയായിട്ട് വന്നു, ചാണകവും ചളിയും ഒക്കെ പറഞ്ഞിട്ട്. ഒരു ദിവസം ഭഗവാൻ എണീക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. ഇപ്പൊ എണീക്കാൻ പഠിക്കുമ്പോ കുട്ടികൾ എങ്ങനെയാ ചെയ്യാ, ഓരോ സ്ഥലത്തൊക്കെ മുട്ടിലെഴിഞ്ഞ് പോയിട്ട് കസാലയും മേശയും അല്ലെ ബെഡൊക്കെ പിടിച്ചിട്ട് അങ്ങനെ പിടിച്ചിട്ടാണ് എണീക്കുക. ആദ്യം സപ്പോർട്ട് വേണമല്ലോ അവർക്ക്. അതുപോലെ ഭഗവാന് സപ്പോർട്ട് വേണം. അപ്പൊ ഭഗവാൻ ഒരു പശു അവിടെ നിന്നിട്ട് പുല്ല് തിന്നുണ്ടായിരുന്നു. അപ്പൊ വാല് പോയിട്ട് പിടിച്ചു. ഭഗവാന് അറിയാം ഇത്, പക്ഷെ എന്നാലും കുഞ്ഞു പോലെ ഉള്ള ലീലകളല്ലേ, ചെറിയ കുട്ടിയുടെ ലീലകൾ. അപ്പൊ ആ പശുവിന്റെ വാല് പിടിച്ചിട്ട് എണീക്കാൻ ശ്രമിച്ചു. പക്ഷെ പശു അല്ലേ, വാല് പിടിച്ച് വലിക്കുമ്പം പശുവിന് പേടി തോന്നിയിട്ട് പശു ഓടാൻ തുടങ്ങി. എവിടത്തേക്കാ ഓടിയത്? എല്ലാ ചളിയും ഈ ചാണകവും ഒക്കെ ഉള്ള സ്ഥലത്ത് പറമ്പിലൂടെ ഇങ്ങനെ ഓടുമ്പം ഭഗവാനും ആ വാലും പിടിച്ചോണ്ട് എല്ലാ സ്ഥലത്തും ഭഗവാൻ അതിലൂടെ വലിച്ചിട്ട് പോയിട്ട് മുഴുവനും എന്താ പറയാ ചളിയിൽ പുരണ്ടിട്ട് വന്നു. ആ സമയത്ത് യശോദമ്മയ്ക്ക് ഇതൊന്നില്ലാത്ത ദേഷ്യം വന്നു. കാരണം അങ്ങനെ ഇത്രയും നേരെ എടുത്ത് കുളിപ്പിച്ചിട്ട് വിട്ടതാണ്, ഒരു 5 മിനിറ്റ് മുമ്പ് കൊണ്ട് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. അപ്പം യശോദമ്മയെ ദേഷ്യം പിടിച്ചിട്ട് ചോദിക്കും, നീ ശൂകരനായിരുന്നോ കഴിഞ്ഞ ജന്മം? പൂതനാരെ, നീ പൂതനെ കൊന്ന ആളല്ലേ നീ, എന്നിട്ട് ശൂകരനായിരുന്നോ അല്ലെങ്കിൽ പന്നിയായിരുന്നോ കഴിഞ്ഞ ജന്മം? നീ പന്നീനെ പോലെ ഇങ്ങനെ, പന്നികൾ എപ്പോഴും അങ്ങനെയല്ലേ ചളിയിൽ കുളിച്ചിട്ടായിരിക്കും. അപ്പൊ ഭഗവാൻ ഉള്ളില് പറഞ്ഞു, അതെ, ഞാൻ വരാഹദേവായിരുന്നു കഴിഞ്ഞ ജന്മം എന്നുള്ളത്, ഒരു ജന്മത്തിൽ ഞാൻ വരാഹദേവായിരുന്നു എന്നുള്ളത്. ഇപ്പം പന്നിയെ, പക്ഷെ ആ പന്നി ആ ശൂകരൂപനായിട്ട് വന്നിട്ട് ഭൂമിദേവിയെ ഗർഭദക്ഷ സമുദ്രത്തിൽ നിന്നും പുറത്തു കൊണ്ടുവന്നപ്പം ഭഗവാൻ എന്നിട്ട് കുടഞ്ഞു, ഇങ്ങനെ ദേഹം കുടഞ്ഞപ്പം ദേവന്മാരൊക്കെ അവിടെ പോയി ചരണാമൃതം സ്വീകരിച്ചു എന്നാ പറയുന്നത്. പക്ഷെ അതൊരു അതീന്ദ്രിയമായ പന്നിയാണ്. അല്ലെങ്കിൽ സാധാരണ ഭഗവാന്റെ എല്ലാ അവതാരങ്ങളും എങ്ങനെയാ അതീന്ദ്രിയമാണ് അല്ലെ. ജലജീവികളായിട്ട് വന്നാലും മത്സ്യമായിട്ട് വന്നപ്പോൾ വലുതായി വന്നു അല്ലെ. കൂർമ്മമായാലും അന്തര പർവ്വതം ഉയർത്താൻ ഭഗവാനെ പറ്റിയ അത്രയും ശക്തി ഭഗവാനുണ്ടാവും. അപ്പം അതൊക്കെ അമ്പരിപ്പിക്കുന്നതാണെന്ന് ബുദ്ധിമാനാണ് പറയാണ്. ഇവിടെ പറയുന്നു സർവമായ ഭഗവാൻ. എന്നിട്ടും അവൻ മൃഗങ്ങൾക്കിടെ ഒരു പന്നിയായിട്ട് വന്നു. കാരണം പന്നി എന്ന് പറയുന്നത് ഏറ്റവും മൃഗങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും നീചനായിട്ടുള്ള ഒരു ജന്മാണ്. കാരണം അമേദ്യങ്ങളെല്ലൊക്കെയാണ് കഴിക്കുക, അല്ലെങ്കിൽ അത്രയും മോശപ്പെട്ട കാര്യങ്ങളൊക്കെ കഴിക്കുന്ന പന്നി അല്ലെ. പിന്നെ പന്നിക്ക് ഇന്ദ്രിയ സംതൃപ്തി ചെയ്യുന്നതിൽ ഒരു ലിമിറ്റും ഇല്ല, അങ്ങനെയൊരു ജന്മം. പക്ഷെ എന്തിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ ഒരു രൂപം സ്വീകരിച്ചത്? ചളിയില് അങ്ങനെ ആണ്ടുപോയ ഭൂമിദേവിയെ ഉയർത്താൻ ഒരു പന്നിക്ക് മാത്രമേ പറ്റൂ അല്ലെ. ഒരു പന്നിക്ക് മാത്രമേ അത്രയും ചളിയിൽ ആഴത്തിൽ പോവാൻ പറ്റൂ. അതുകൊണ്ടാണ് ഭഗവാൻ ആ ഒരു രൂപം തന്റെ ഭക്തർക്ക് വേണ്ടിയിട്ട് സ്വീകരിച്ചത്. പിന്നെ രാമൻ, കൃഷ്ണൻ ഇതൊക്കെ മനുഷ്യരൂപത്തിൽ വന്നു. പിന്നെ നരനാരായണ ഋഷിമാരെ പോലെ അല്ലെ ഒരു ഋഷിയായിട്ട് വന്നു. മത്സ്യം കൂർമ്മത്തെ പോലെ ഒരു ജലജീവിയായിട്ടും ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ടും അവൻ ജനിക്കാത്തവനും അവനൊന്നും ചെയ്യാനില്ല എന്ന് പറയുന്നു. നതസ്ഥ കാര്യം കരണം ച വിദ്യതേ. ഭഗവാൻ ഒന്നും ചെയ്യാനില്ല, അതിന്റെ അർത്ഥം എന്താ? ഒന്നും ചെയ്യാനില്ല എന്ന് പറയപ്പെടുന്നു ഭഗവാന്. എന്തുകൊണ്ടാ? ഭഗവാൻ അതീന്ദ്രിയനായതുകൊണ്ട്. ഓക്കെ, അപ്പൊ ആരാ ഇതൊക്കെ ചെയ്യുന്നത്? പക്ഷെ ഉപദേവതമാരല്ലേ. ദേവന്മാരാണ് എല്ലാം ചെയ്യുന്നത്. ഭഗവാൻ അവിടെ ജസ്റ്റ് ഇങ്ങനെ ഇരിക്കാൻ വേണ്ടു. ഒരു ജർമ്മനിന്ന് ഒരാള് വന്നിട്ട്
ഇന്ത്യയിലെ എല്ലാ അമ്പലങ്ങളും അദ്ദേഹം ചുറ്റി കണ്ടു. എല്ലാ ദേവിയുടെ, കാളിയുടെ ക്ഷേത്രത്തിൽ എല്ലായിടത്തും പോയി. എന്നിട്ട് അവസാനം ഇസ്കോണിൽ വന്നിട്ട് പ്രഭുപാദരുടെ അടുത്ത് പറഞ്ഞു, അവസാനം ഞാൻ ഭഗവാനെ കണ്ടു, ഇതാണ് ഭഗവാൻ. രാധാകൃഷ്ണന്മാരുടെ ഒരു ഓടക്കുള്ളിലൊക്കെ പിടിച്ചു നിൽക്കുന്ന ഒരു രൂപം കണ്ടിട്ട് പറഞ്ഞു, ഇതാണ് ഭഗവാൻ, ഇവിടെ ഇസ്കോണിലാണ് ഭഗവാൻ ഉള്ളത് എന്ന് മനസ്സിലായി. പ്രഭുപാദർ ചോദിച്ചു, അതെന്താ നിങ്ങൾ അങ്ങനെ പറയുന്നേ, നിങ്ങൾ പുസ്തകങ്ങൾ വായിച്ചോ? ഇല്ല. പിന്നെ എന്താ, എല്ലാ അമ്പലങ്ങളിലും പോയപ്പം ഓരോ അമ്പലത്തില് ഓരോ കാര്യത്തില് തിരക്കിലാണ് ആ ദേവൻ. കാളിയായാലും എല്ലാ വാളും ഇതൊക്കെ ഉണ്ട് കയ്യില്, അപ്പൊ ഓരോ പണിയെടുക്കാണ്. പക്ഷെ ഇവിടെ മാത്രം കൃഷ്ണനെ ഓടക്കുഴലും വിളിച്ചിട്ട് ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണ്, ഒരു കാര്യം ചെയ്യാനില്ല. അപ്പം ഭഗവാന് ഉപനിഷത്തുകളൊക്കെ പറയുന്നത് നതസ്യ കാര്യം കരണം ചവിത്തതേ, ഭഗവാൻ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഭഗവാനെ നോക്കിയാൽ തന്നെ സൃഷ്ടി ഉണ്ടാക്കാൻ പറ്റും. ഭഗവാൻ അത് ചെയ്യേണ്ട ആവശ്യമില്ല, അല്ലെ? ബ്രഹ്മാവിനെ ഭഗവാൻ സൃഷ്ടി ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു ശക്തി കൊടുത്തിരിക്കുകയാണ്. അതുപോലെ ഓരോ ദേവന്മാർക്കും ഓരോ ഡിപ്പാർട്ട്മെന്റ് ഭഗവാൻ കൊടുത്തിട്ടുണ്ട്, ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. ഭഗവാന് അത് നേരിട്ട് പോയി ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇപ്പം ഗൂഗിൾ പേയും നെറ്റ് ബാങ്കിങ്ങും ഒക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്, അല്ലെ? നിങ്ങൾ അവിടെ ബാങ്കിൽ നേരിട്ട് പോകേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അതുപോലെ ഭഗവാന് കുറെ ഏജന്റുമാരുണ്ട്. ഇപ്പൊ ഭഗവാന് ഒന്നും ചെയ്യാനില്ല, അല്ലെങ്കിൽ ഒന്നും ചെയ്യാനില്ല എന്ന് തോന്നുമെങ്കിലും ഭഗവാനാണ് ആക്ച്വലി എല്ലാം ചെയ്യുന്നത്, അല്ലെ? പക്ഷെ ഭഗവാന് ഒന്നും ചെയ്യാം. പക്ഷെ ശ്രുതി മന്ത്രത്തിലും അങ്ങനെയാ പറയുന്നത്, പരബ്രഹ്മത്തിന് ഒന്നും ചെയ്യാനില്ല എന്ന് പറയുന്നു. അവന് തുല്യമായിട്ടോ വലുതായിട്ടോ ആരുമില്ല. ഭഗവാന്റെ പേരെന്താ? അങ്ങനെ എന്ത് പേരാ അത്? അസമൂർധ്വ. തുല്യനായിട്ടോ വലുതായിട്ടോ ആരുമില്ല. മത്ത പരതരം നാന്യത് ഹിന്ദിജസ്തി ധരജ. പിന്നെ എല്ലാ ശക്തികളും ഭഗവാനുണ്ട്, വൈവിധ്യമാർന്ന ശക്തികളുണ്ട്, അല്ലെ? ഭഗവാന് പൂർണ്ണമായിട്ട് അത് നിർവഹിക്കാൻ പറ്റും. പിന്നെ എല്ലാ ശക്തികളും ഓരോ അവതാരത്തിന് ഉണ്ടാവണം എന്നില്ല. ഭഗവാൻ ഓരോ അവതാരത്തിൽ വന്നവനെങ്കിലും ഒരു മൃഗമോ മനുഷ്യനോ ഋഷിയോ മത്സ്യമല്ല ഭഗവാൻ, അല്ലെ? ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണ്, ഒരു വ്യക്തിയാണ് അദ്ദേഹം, അല്ലെ? ഒരു പരമദിവ്യോത്തമ പുരുഷനാണ്. അത് പരമാത്മാവായിട്ടുമുണ്ട്, ബ്രഹ്മൻ, പരമാത്മാ, ഭഗവാൻ എന്ന നിലയിലുണ്ട്. അപ്പൊ എല്ലാ അവതാരങ്ങളിലും ഒരുപോലെ ശക്തി ഉണ്ടാവണമെന്നില്ല. അതെങ്ങനെയാ? എന്തുകൊണ്ടാ അങ്ങനെ? ഒരേ ശക്തി എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. ഇപ്പൊ നരസിംഹക്ക് ശക്തി കൂടുതലാണോ? ശക്തി അവതാരമല്ല, ശക്തി അവതാരത്തിന് ഓരോ കൃത്യം ചെയ്ത് കഴിഞ്ഞാൽ അതോടെ അവരുടെ കഴിയും. അത് ശക്തി ആവേശ അവതാരം, അത് വേറെ. പക്ഷെ ഇത് ഇപ്പം എല്ലാ അവതാരങ്ങളും നിങ്ങൾ എടുത്താല് നരസിംഹയുടെ ശക്തിയല്ല വാമനദേവൻ ഉണ്ടാവുക, അല്ലെങ്കിൽ ചന്ദ്രമൂർത്തിയുടെ ശക്തിയല്ല. ഓരോ അവതാരങ്ങൾ എടുക്കുന്നതും ഓരോരോ പർപ്പസിന് വേണ്ടിയിട്ടല്ലേ? ഓരോ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഓരോ അവതാരം ഭഗവാൻ എടുത്തിരിക്കുന്നത്. അപ്പം അതനുസരിച്ചിട്ടുള്ള ശക്തിയാണ് ഭഗവാൻ ഉണ്ടാവുക. ഇപ്പൊ നിങ്ങള് എല്ലാവരുടെ വീട്ടിലും നമുക്കൊക്കെ എല്ലാവരും കറണ്ട് ഉപയോഗിക്കുന്നുണ്ട്, അല്ലെ? കറണ്ട് ബില്ലൊക്കെ വരും. ഓരോ വീട്ടിലും ഓരോ രീതിയിലല്ലേ വരുക. ഇപ്പൊ AC, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ ഒക്കെ ഉള്ള വീട്ടിൽ കുറച്ച് കൂടുതൽ കറണ്ട് വരും, ബില്ല് വരും. പക്ഷെ ഒരു ചെറിയ കുടിലുള്ള പോലത്തെ വീട്ടിലാണെങ്കിൽ അവർക്ക് അങ്ങനെ വേറെ ഒന്നും അവർ ഉപയോഗിക്കുന്നില്ല, ഒരു ചെറിയ ബൾബ് മാത്രം ഉപയോഗിക്കുന്ന, ബൾബും ലൈറ്റും ഫാനും ആണ് അവർക്ക് ചെറിയ ബില്ലേ വരും. അപ്പം ഒരേ സ്ഥലത്ത് നിന്നാണ് കറണ്ട് വരുന്നത്, അല്ലെ? ഒരേ ഇലക്ട്രിക് ഓഫീസ്, ഇലക്ട്രിസിറ്റി സ്ഥലത്ത് നിന്നാണ് എല്ലാവർക്കും വരുന്നത്. അവർ തന്നെയാണ് ഒരുപാട് കറണ്ട് സപ്ലൈ ചെയ്യുന്നതും കുറച്ച് കറണ്ട് സപ്ലൈ ചെയ്യുന്നതും. അപ്പൊ അവർക്ക് ആ കുടിലിൽ അത്ര സാധനങ്ങളേ ഉള്ളൂ, അത്രേ വേണ്ടോ അവർക്ക്. പക്ഷെ ഒരു വലിയ വീട്ടില് വേറെ ഒരുപാട് ആവശ്യങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ അത്രയും കറണ്ട് അവിടെ വേണം. അപ്പൊ അതുപോലെ മറിച്ച് പറഞ്ഞ പോലെ നരസിംഹമായിട്ട് വരുമ്പോ തൂണ് പൊട്ടിച്ച് പിന്നെ ഇത്രയും ശക്തനായ അസുരനായ ഹിരണ്യകശിപുവിനെ നഖം കൊല്ലണമായിരുന്നു. അതുകൊണ്ട് അത്രയും ശക്തി നരസിംഹമൂർത്തിക്ക് വേണമായിരുന്നു. അതേസമയം ബുദ്ധന് അത്രയും ശക്തി വേണ്ട വന്നിട്ടുണ്ടാവില്ല, അല്ലെ? പക്ഷെ എല്ലാം വരുന്നത് ഒരേ സോഴ്സിൽ നിന്ന്, ഒരേ സ്ഥലത്ത് നിന്ന്. അതാണ് കൃഷ്ണൻ അവതാരി, അല്ലെ? ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകം 31. ഈ ശ്ലോകത്തില് കുന്തിമാറാണി യശോദമയുടെ ഗുണത്തെ പറ്റിയാണ് പറയുന്നത്. വക്രം നിനീയ ഭയഭാവനായ സ്ഥിതസ്യ സാമാ വിമോഹേതി വീർ അഭിയത്വിഭേദി. അത് കുറച്ച് വ്യത്യാസം ഉണ്ടല്ലോ. സാമാം വിമോഹേതിബി അഭിയത് വിഭേദി. അപ്പൊ എന്താ പറയുന്നത്? ഗോപ്യാദീതേ, ഗോപി എന്ന് പറഞ്ഞാൽ യശോദമയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഗോപാലയായ സ്ത്രീ, അതായത് യശോദയാണ് ഉദ്ദേശിക്കുന്നത്. ഗോപ്യാദേതി ത്വയ് കൃതാഗ്രസി ദാമതാവത്. ദാമ എന്ന് പറഞ്ഞ ദാമോദരൻ,
ദാമ എന്താ കയറ്. കയറ്. ഉദരം എന്ന് പറഞ്ഞാൽ വയറ്. അങ്ങനെയാണ് ദാമോദരൻ എന്നുള്ള പേര് വന്നത്. അപ്പൊ ദാമ കയറ്. എങ്ങനെയാണ് യശോദമയ്യ ഭഗവാനെ കെട്ടിയിട്ടത് ദാമത്തിനെ കൊണ്ട്, കയറിനെ കൊണ്ട്? അതാണ് ദാമോദർ ലീല അല്ലെ. യാത്തെ ദശാശ്രു, അശ്രു, ആ സമയത്ത് ഭഗവാൻ കരയായിരുന്നു. കലീലാഞ്ജന സംഭ്രമാക്ഷം, ഭഗവാന്റെ കലീല അഞ്ജനം അല്ലെ, കണ്ണൊക്കെ എഴുതിയിട്ടാണ് യശോദമയ വിടുക. അപ്പൊ എഴുതിയ കണ്ണ് കരയുമ്പോ എന്താവും? ഈ അഞ്ജനൊക്കെ എല്ലായിടത്തും പെരളും. അപ്പൊ ഭഗവാന്റെ മുഖത്ത് മുഴുവനും കൺമഷിയായിട്ടുള്ള ആ ഒരു സമയത്ത് വക്രം നിനീയ ഭയഭാവനായ സ്ഥിതിസ്യ, ഭഗവാന്റെ കണ്ണിലൊക്കെ എന്താ ഉണ്ടായിരുന്നു? ഭയം. അത്രയും പേടിച്ചിട്ട് ആ ഒരു ദാമോദര ചിത്രം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും അല്ലെ. യശോദമയ കെട്ടിയിടുമ്പോ ഭഗവാന്റെ മുഖത്ത് എങ്ങനെയാ? ഭയം ഉണ്ടായിരുന്നു. പക്ഷെ ആ ഭഗവാനെ ആര് ഭയപ്പെടുന്നു? യമരാജൻ ഭയപ്പെടുന്നു. യമരാജന് പോലും ഭഗവാനെ ഭയാണ്. അതെങ്ങനെ നിങ്ങൾക്ക് അറിയാം? എന്താ തെളിവ് യമരാജന് ഭഗവാനെ ഭയാണെന്നുള്ളത്? ജമലന്റെ ലീല. ജാമലിന്റെ ലീലയില് യമദൂതന്മാരാണ് ആദ്യം വന്നത് കൊണ്ടുപോകാൻ വേണ്ടി. അപ്പം വിഷ്ണുദൂതന്മാര് വന്നിട്ട് തടഞ്ഞു. അപ്പോഴാണ് യമദൂതന്മാര് പിന്നീട് പോയിട്ട് യമരാജനോട് ചോദിക്കുന്നത്, അങ്ങേക്കാള് വലിയവൻ വേറെ ആരെങ്കിലും ഉണ്ടോ? കാരണം അങ്ങ് പറഞ്ഞിട്ടാണ് നമ്മള് യമരാജനെ പിടിച്ചു കൊണ്ടുവരാൻ പോയത്. പക്ഷെ അങ്ങേക്കാള് ഉയർന്ന ഒരാള് വന്നിട്ട് അത് തടഞ്ഞു ദൂതന്മാരെ. പക്ഷെ ആരാ അത്? അങ്ങനെയാണ് പറയാ, ഭഗവാനാണ് എന്നേം കാളി വലിയവൻ. അതൊക്കെ കാണുമ്പം യശോദമായ പറയാണ്, യമരാജൻ പോലും നിന്നെ പേടിച്ചിട്ട് ഓടുന്നു. നമ്മളൊക്കെ യമരാജനെയാണ് പേടി, പക്ഷെ യമരാജൻ നിന്നെ പേടിച്ചിട്ട് ഓടുന്നു. നീ യശോദമയുടെ കയ്യിലുള്ള വടിയെയും അല്ലെങ്കിൽ യശോദമയെ പേടിച്ചിട്ട് കണ്ണിലെ കൺമഷിയൊക്കെ പിരണ്ടിട്ട് നീ ഭയത്തോടെ നിൽക്കുന്ന ആ ഒരു അവസ്ഥ, ആ ദാമോദര ലീലയാണ് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ആ ഒരു അവസ്ഥ എനിക്ക് ആലയിക്കാൻ പോലും പറ്റുന്നില്ല കൃഷ്ണ. അല്ലെങ്കിൽ അത് ആലയിക്കുമ്പോ എനിക്ക്, കാരണം നീ ഗോവിന്ദമാദി പുരുഷനായ നീ ആ യശോദമയുടെ മുമ്പില് അത്രയും വാത്സല്യ രസത്തിൽ നിൽക്കുന്നു അല്ലെ. എന്റെ പ്രിയപ്പെട്ട കൃഷ്ണ, നീ ഒരു കുറ്റം ചെയ്തപ്പോൾ യശോദമയനെ നിന്നെ ബന്ധിക്കാൻ ഒരു കയറെടുത്തു. നിന്റെ കലങ്ങിയ കണ്ണുകൾ കണ്ണുനീർ കൊണ്ട് നിറഞ്ഞു. അത് നിന്റെ കണ്ണുകളിലെ മസ്കാര, അതായത് അഞ്ജനം, കൺമഷി കഴുകിക്കളഞ്ഞു. നീ ഭയപ്പെട്ടു. എന്നാൽ ഭയം എന്ന വ്യക്തിത്വം, ആരാത്? യമരാജൻ നിന്നെ ഭയപ്പെടുന്നു. ഭയം എന്ന വ്യക്തിത്വം നിന്നെ ഭയപ്പെടുന്നു. ഈ കാഴ്ച എന്നെ അമ്പരിപ്പിക്കുന്നുവെന്നോ കുട്ടി മഹാറാണി പറയാണ്. ആ ഒരു ദാമോദർ ലീല, ഭഗവാന്റെ ലീലകളിൽ വെച്ചിട്ട് ഏറ്റവും മധുരമായ ലീല ബാല്യകാല ലീലയാണ്. ആ ബാല്യകാല ലീലയിൽ ഏറ്റവും മധുരം ഈ ദാമോദർ ലീലയാണ്. അതാണ് ആ ദാമോദര മാസം, കാർത്തിക മാസം എന്ന് പറഞ്ഞ ഒരു മാസമാണ് നമ്മളത് സെലിബ്രേറ്റ് ചെയ്യുന്നത് അല്ലെ. അത്രയും, കാരണം ഗോവിന്ദമാദിപുരുഷനായ ഭഗവാൻ അല്ലെ, നിങ്ങൾക്കറിയാം 11-ാം അധ്യായത്തിലെ ഭഗവത്ഗീതയിലെ വിശ്വരൂപം വരെ ഭഗവാൻ കാണിച്ചു കൊടുത്തു. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത്രയും ഭയമാണ് എല്ലാവർക്കും തോന്നുക. പക്ഷെ ആ ഒരു വ്യക്തിത്വം, ആ ഭഗവാൻ എന്താ പറയാ, അത്രയും കണ്ണൊക്കെ കലങ്ങി ഭയത്തോടെ, ഭയം ഇതുവരെ ഭഗവാന്റെ മുഖത്ത് ഒരു ഭയം ഉണ്ടായില്ല. കാട്ടുതീ വന്നപ്പോഴും ഭഗവാന് കണ്ണടച്ചിട്ട് കാട്ടുതീ കുടിച്ചു. അല്ലെങ്കിൽ എത്ര അസുരന്മാര് വൃന്ദാവനത്തിൽ വന്നപ്പോഴും ഒന്നും ഭയം ഭഗവാന്റെ മുഖത്ത് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഈ ഒരു സമയത്ത് യശോദമയെ ബന്ധിക്കാൻ കയറെടുത്തപ്പോ ഭഗവാൻ ഭയപ്പെട്ടു. അപ്പൊ ഭഗവാന്റെ ലീലകൾ അമ്പരിപ്പിക്കുന്നു. ഭഗവാന്റെ ലീലകള് നമ്മളെ അമ്പരിപ്പിക്കുന്ന ഒരു ഇതാണ് അല്ലെ, വിശദീകരണമാണ് ഇവിടെ പറയുന്നത്. എല്ലാ സാഹചര്യത്തിലും ഭഗവാൻ പരമാത്മാവാണ്. പക്ഷെ അതേസമയം ശുദ്ധഭക്തന്റെ സാന്നിധ്യത്തിൽ ഭഗവാൻ ഒരു കളിപ്പാട്ടം പോലെയാകുന്നു. ശുദ്ധഭക്തന്മാരുടെ ആ കളങ്കമില്ലാത്ത സ്നേഹമാണ് ഭഗവാനെ സേവിക്കുന്നത്. അല്ലെങ്കിൽ ശുദ്ധഭക്തന്മാരുടെ കളങ്കമില്ലാത്ത സ്നേഹത്തിൽ നിന്ന് മാത്രമാണ് ഭഗവാനെ സേവിക്കുന്നത്. അത്രയും ഭക്തിത്വ സേവനം നിറവേറ്റുമ്പോൾ ശുദ്ധഭക്തൻ പരമാത്മന്റെ സ്ഥാനം മറക്കുന്നു. അല്ലെങ്കിൽ അത്രയും ശുദ്ധ ഭക്തിയിലാണ് യശോദമയ്യ ഭഗവാനെ ബന്ധിക്കുന്നത്. പ്രേമമാകുന്ന ആ കയറ് കൊണ്ടാണ് ബന്ധിക്കുന്നത് അല്ലെ. ഭഗവാൻ അവിടെ നിന്ന് കൊടുക്കാണ്. എങ്ങനെയാണ് ഒരു ചെറിയ കുട്ടി അമ്മയുടെ കയ്യിൽ നിന്ന് വടി കാണുമ്പം ഓടും, അല്ലെങ്കിൽ അല്ലെ, പിന്നെ അവന് മനസ്സിലാവും എന്താ പറയാ, അമ്മ ഇപ്പൊ അടിക്കും എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ആ ഒരു ഭയം അവിടെ കാണാനുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് പറയുന്നത് ഭഗവാന്റെ ആ ഭക്തരുടെ സ്നേഹനിർഭരമായ സേവനമാണ് ഭഗവാൻ ആസ്വദിക്കാൻ സ്വീകരിക്കുന്നത്. അപ്പം ഭഗവാൻ പരമദിവ്യതം പുരുഷനാണെന്ന് യശോദമയക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ യശോദമയക്ക് ഭഗവാന് പിന്നാലെ ഓടി ഇങ്ങനെ കെട്ടിയിടാനോ ഒന്നും പറ്റില്ല. ആ ശുദ്ധ വാത്സല്യ രസം അവിടെ വരും, അല്ലെങ്കിൽ ശുദ്ധ വാത്സല്യ രസം അനുഭവിക്കാൻ ഭഗവാനെ പറ്റില്ല. അതുകൊണ്ടാണ് ഭഗവാന്റെ യോഗമായ അവിടെ എപ്പോഴും ഉണ്ടാവുന്നത്. അപ്പം ശുദ്ധമായ വാത്സല്യം,
സ്നേഹോ നിമിത്തം ഭക്തൻ ഭഗവാനെ തന്നെക്കാൾ പ്രാധാന്യമില്ലാത്തവനായി കണക്കാക്കുമ്പോൾ ഭഗവാൻ അതീവ സന്തുഷ്ടനാവുന്നു. ഭഗവാനെ താഴോട്ട് ഭക്തന്റെ അടിയിൽ നിൽക്കാൻ, താഴെ നിൽക്കാനാണ് ഭഗവാനെ ഇഷ്ടം, അല്ലെങ്കിൽ ശുദ്ധ വാത്സല്യ രസം, ആ ഒരു രസം അനുഭവിക്കാൻ വേണ്ടി. അതേസമയം ദേവകി മാതാക്ക് ഉണ്ടായത് ഐശ്വര്യമിശ്രിത വാത്സല്യ രസമാണ് ഉണ്ടായത്. ഭഗവാൻ പരമദിവ്യത്വം പുരുഷനാണെന്ന് അറിഞ്ഞ സമയത്ത് ഭഗവാനെ കെട്ടിപ്പിടിക്കാനല്ല, ഭഗവാനെ തൊഴാനാണ് ദേവകി മാത ശ്രമിച്ചത്. അതേസമയം യശോദമയ അങ്ങനെയല്ല, എന്താ പറയാ, മകനെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ട് കയറൊക്കെ എടുത്ത് കെട്ടിവെച്ചു അല്ലെ. ഗോലോക വൃന്ദാവനത്തിലെ യഥാർത്ഥ വാസസ്ഥലത്തെ ഭഗവാന്റെ ലീലകൾ ആ ആത്മാവിലാണ് കൈമാറ്റം ചെയ്തത്. കൃഷ്ണന്റെ സുഹൃത്തുക്കൾ അദ്ദേഹത്തെ അവരിൽ ഒരാളായി കണക്കാക്കുന്നു. അവർ അവനെ ആദരണീയ ഒരു വ്യക്തിയായി കണക്കാക്കുന്നില്ല. ശുദ്ധ ഭക്തന്മാർ ഭഗവാന്റെ മാതാപിതാക്കൾ അവനെ ഒരു കുട്ടിയായി മാത്രമേ കണക്കാക്കുന്നുള്ളൂ. അപ്പം യശോദമയി എന്താ വിചാരിക്കുക, ഞാൻ ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ എന്റെ മകന് വിശക്കും, അല്ലെങ്കിൽ മകന് സങ്കടാകും എന്ന്, വിശന്ന് കഴിഞ്ഞാൽ കരിയും, അല്ലെങ്കിൽ ഭഗവാന് പെട്ടെന്ന് നല്ലൊരു കാറ്റുമഴയൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ ഇടിയൊക്കെ പൊട്ടുമ്പോ യശോദമയി വിചാരിക്കും എന്റെ മകന് പേടിയാവില്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് കൂടെ പോയി കിടക്കും. അപ്പൊ അത്രയും ഒരു കുട്ടിയായിട്ട് മാത്രമായിട്ടേ ഭഗവാനെ കാണുന്നുള്ളൂ, അല്ലെങ്കിൽ പരമദിവ്യത്വം പുരുഷനല്ല. അപ്പൊ അതുകൊണ്ടാണ് വ്രജവാസികൾ ഇപ്പോഴും ലഡുഗോപാൽ, ബാൽഗോപാൽ എന്ന് പറഞ്ഞിട്ട് ലഡുഗോപാലിനെ സേവിക്കുന്നത് കുട്ടിയായിട്ടാണ്. അവർക്ക് കൃഷ്ണൻ പരമദിവ്യത്വം പുരുഷനല്ല. പക്ഷെ നമ്മൾ അങ്ങനെ വിചാരിച്ചിട്ട് വാത്സല്യ രസത്തിലൊന്നും ഭഗവാനെ സേവ ചെയ്യാൻ ആയിട്ടില്ല. അങ്ങനെ വരും, അത് മെല്ലെ മെല്ലെ അതിലേക്ക് വരും. പക്ഷെ ഭഗവാൻ പ്രഭുപാദൻ പറഞ്ഞ ഒരു സഹജിയായല്ല, നമ്മൾ ദാസന്മാരായിട്ടാണ് സേവ ചെയ്യേണ്ടത് എന്ന് പറയുന്നു. ഓക്കെ, പിന്നെ അപ്പൊ അതാണ് ഈ ലീല. ഈ ലീല ഏറ്റവും സവിശേഷമായ ഒരു ലീലാണ്. കാരണം ബാലിശമായ കളികളിൽ മുഴുകാൻ ഭഗവാന്, പിന്നെ പാത്രങ്ങൾ പൊട്ടിച്ച് അതിലെ വസ്തുക്കൾ, അപ്പൊ അതിൽ നമുക്കറിയാല്ലേ, അവിടെ ദാമോദര ലീലയിലും ഭഗവാന് ദേഷ്യം പിടിച്ചപ്പോഴാണ് വെണ്ണക്കലം പൊട്ടിച്ചത് അല്ലെ. പിന്നെ അമ്മോ യശോദ വെണ്ണ, ആ സമയത്തൊക്കെ അമ്മ യശോദ അത് കണ്ടു അല്ലെ, നശിപ്പിക്കാൻ വെണ്ണ എല്ലാം ആർക്കൊക്കെ എന്താ പറയാ വെണ്ണ വിതരണം ചെയ്ത്, സുഹൃത്തുക്കൾക്ക് മാത്രമല്ല കുരങ്ങന്മാർക്കും അത് വിതരണം ചെയ്തു അല്ലെ. അങ്ങനെ ഇതൊക്കെ പൊട്ടിച്ചു, പാത്രങ്ങളൊക്കെ പൊട്ടിച്ചു, അങ്ങനെ നശിപ്പിച്ചു. അങ്ങനെ വൃന്ദാവനത്തിലെ കുരങ്ങന്മാരെ ഉൾപ്പെടെ ഭഗവാന്റെ അനുഗ്രഹം അവരെ മുതലെടുത്തു. അങ്ങനെ യശോദമയ അത് കണ്ടിട്ട് ശുദ്ധമായ സ്നേഹത്താൽ അവൾ അതീന്ദ്രമായ കുഞ്ഞിനുള്ള ശിക്ഷ കാണിക്കാൻ ആഗ്രഹിച്ചു. ഭഗവാനെ കെട്ടിയിടുന്നല്ല മാത ഉദ്ദേശിച്ചത്. എന്താ അവിടെ പറയുന്ന വെച്ചാ, ഭഗവാന് ഭയം കൊണ്ട് ഭഗവാൻ അവിടുന്ന് ഓടിക്കളയും, വേറെ എവിടെയെങ്കിലും പോയി കളയും എന്ന് വിചാരിച്ചിട്ടാണ് ഭഗവാനെ അവിടെ കെട്ടിയിടാൻ ശ്രമിച്ചത് എന്ന് പറയുന്നു. അങ്ങനെയാണ് കയറെടുത്തിട്ട് ഭഗവാനെ കെട്ടിയിടാൻ വേണ്ടി പോയത് അല്ലെ. അപ്പൊ അതിലെ ആ കയറ് ഭഗവാനെ കെട്ടാൻ പറ്റിയില്ല. ചെറിയ രണ്ട് കൈ വിരലില് കുറവുണ്ടായിരുന്നു. അത് ഏതൊക്കെയാ? അത് പരിശ്രമവും പരിശ്രമവും കാരുണ്യവും അല്ലെ. അപ്പൊ എന്താ പറയാ, ആ സമയത്ത് ഭഗവാന്റെ മനോഹരമായ കണ്ണുകളിൽ പുരട്ടിയ കറുത്ത തൈലം, അതായത് ആ കൺമഷി അവിടെ ഇങ്ങനെ കഴുകി കളഞ്ഞു. പിന്നെ ആ ചിത്രം കുന്തി ദേവി ആരാധിക്കുന്നത്, ആ ഒരു ദാമോദരനെയാണ് ഭഗവാനെ ആരാധിക്കുന്നത്. കാരണം യമരാജൻ പോലും ഭയപ്പെടുകയാണ് ഭഗവാനെ. എന്നിട്ട് ഭഗവാനോ അമ്മയെ ഭയപ്പെടുന്നു അല്ലെ. അപ്പൊ കുന്തി മഹാറാണി ഭഗവാന്റെ ഉന്നത സ്ഥാനത്തെ കുറിച്ച് ബോധവതിയായിരുന്നു. എന്നാൽ യശോദ അങ്ങനെയായിരുന്നില്ല. അതുകൊണ്ട് യശോദയുടെ സ്ഥാനം കുന്തിയതിനേക്കാൾ ഉയർന്നതാണ്. കുന്തി മഹാറാണിയുടെ സ്ഥാനം ദേവകിയേക്കാൾ ഉയർന്നതാണ്. അതെങ്ങനെയാ, എന്തുകൊണ്ടാ അങ്ങനെ പറയുന്നത്? ദേവകിക്ക് ഭർത്താവ് ഉണ്ടായിരുന്നു. ഓക്കെ, ദേവകിക്ക് ഭർത്താവ് ഉണ്ടായിരുന്നു, യശോദമായി അല്ല, കുന്തി മഹാറാണിക്ക് ഭർത്താവ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഭഗവാൻ കൂടുതൽ കാരുണ്യം ആരോടാ കാണിച്ചത്? കുന്തി മഹാറാണിയോടാണ് കൂടുതൽ കാരുണ്യം കാണിച്ചത്. ഓക്കെ, എപ്പോഴും കുന്തി മഹാറാണിയുടെ കൂടെ തന്നെ ഭഗവാൻ ഉണ്ടായിരുന്നു. കാരണം കുന്തി മഹാറാണി വിധവയായതുകൊണ്ടാണ് കുന്തി മഹാറാണിക്ക് ദേവകി മാതാവിനേക്കാളും കാരുണ്യം കിട്ടുന്നത്. എന്നാൽ യശോദ കുന്തി മഹാറാണിയേക്കാൾ ഉയർന്ന സ്ഥാനത്തിലാണ്. അതെന്തുകൊണ്ടാ? കുന്തി മഹാറാണിക്ക് കൃഷ്ണന്റെ സ്ഥാനത്തെ കുറിച്ച് ബോധവാനായിരുന്നു. യശോദാമ്മയ്ക്ക് അത് അറിയില്ലായിരുന്നു. അപ്പൊ എന്താകും? കൃഷ്ണൻ പരമദിവ്യ പുരുഷനാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ കൃഷ്ണനെ ആ ഒരു ശുദ്ധ വാത്സല്യ രസത്തിൽ കാണാൻ പറ്റില്ല അല്ലെ. പക്ഷെ യശോദാമ്മയ്ക്ക് അങ്ങനെയായിരുന്നില്ല.
യശോദാമയ്യക്ക് അതുകൊണ്ടല്ലേ ഭഗവാന്റെ പിന്നാലെ ഓടാനും കെട്ടിയിടാൻ നോക്കാനും ഒക്കെ പറ്റിയത്. പരമദിവ്യത പുരുഷനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ വാത്സല്യ രസത്തില് ഭംഗം വരും, അല്ലെങ്കിൽ വാത്സല്യ രസം ഐശ്വര്യ മിശ്രിതമാകും. അതിനാലാണ് യശോദാമയുടെ സ്ഥാനം കുന്തി മഹാരാജനേക്കാൾ ഉയർന്നതാണെന്ന് പറയുന്നത്. നിയമം വിരിഞ്ചോ നഭവോ നഷീർ അഭി അംഗ സംശയ പ്രസാദം ലേബിരെ ഗോപി യത്തത് പ്രാപ വിമുക്തിദാത്. നിയമം വിരിഞ്ചോ ന ഭവാൻ. ഭാഗവതം 10ാം സ്കന്ധം 9ാം അധ്യായം 20ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? നിയമം വിരിഞ്ചോ, ബ്രഹ്മാവാണത് പറയുന്നത്. നിയമം വിരിഞ്ചോ നഭവോ. നിയമം എന്ന് പറഞ്ഞാൽ ബ്രഹ്മ, വിരിഞ്ചോ ഭഗവാൻ ബ്രഹ്മാവ്. ബ്രഹ്മാവിന് അറിയില്ല ബ്രഹ്മാവിനോ ഭവോ. ഭവനാരാ? ഭവോ ശിവൻ, മഹാദേവൻ. ഓക്കെ, ഭഗവാൻ ശിവൻ. ശിവനെയാണ് ഭവാനി ഭർത്ത എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഭവാനി ഭർത്ത, ഭവ. ഓക്കെ, നിയമം വിരിഞ്ചോ ന ഭവോ ന ക്ഷീർ അഭി അംഗ സംശയ. അപ്പം ആർക്ക് കിട്ടിയില്ല? നിയമം വിരിഞ്ചോ. ബ്രഹ്മാവിന് ആ ഒരു പൊസിഷൻ കിട്ടിയില്ല, ശിവനും കിട്ടിയില്ല. പിന്നെ ആർക്കാ? ശ്രീ ആരാ? ശ്രീ ലക്ഷ്മി ദേവി. അപ്പം വിരിഞ്ചോ ബ്രഹ്മാവിനും ഇല്ല, ഭവോ ശിവനും ഇല്ല, പിന്നെ ആരാ? ലക്ഷ്മി ദേവിക്കും ഇല്ല. ആയിരിക്കാ? പ്രസാദം ലേബിരെ ഗോപി. ഗോപി എന്ന് ഉദ്ദേശിക്കുന്നത് ഗോപസ്ത്രീ, അതായത് യശോദമയ്യ, അമ്മ യശോദയാണ് ഗോപി എന്നുള്ള വാക്കിനെ കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. യത്തത് പ്രാപൈ വിമുക്തത. പ്രസാദം, പ്രസാദം എന്ന് പറഞ്ഞാൽ ആ കൃപ, ആ കാരുണ്യം. പ്രസാദ, ആ കരുണ കിട്ടിയത്, ലഭിച്ചു. ലഭിതേ ഗോപി, ലഭിച്ചു. ആർക്ക്? യശോദമയ്ക്ക്. യത്തത് പ്രാപ വിമുക്തിത. മുക്തി വരെ കൊടുക്കുന്ന ആ ഭഗവാനെ ഇങ്ങനെ കെട്ടിയിടാനുള്ള ആ ഒരു കാരുണ്യം, അല്ലെങ്കിൽ വേറെ ആർക്കും കിട്ടിയില്ല. ലക്ഷ്മി ദേവിക്കും പോലും കിട്ടാത്ത ആ ഒരു കാരുണ്യം ആർക്ക് കിട്ടി? യശോദമയ്ക്ക് കിട്ടി. യശോദമാതാവിന് ലഭിച്ചതുപോലുള്ള കാരുണ്യം ബ്രഹ്മാവിനോ ശിവനോ പരമദേവത പുരുഷനായ ഭാഗ്യദേവതയ്ക്ക് എപ്പോഴും കൂടെയുണ്ടായ ഭാഗ്യദേവതയ്ക്ക് പോലും ആ ഒരു കാരുണ്യം കിട്ടിയില്ല. ഭൗതിക ലോകത്തുള്ള മോചദാതാവ്, അതായത് മുക്തി തരുന്ന പരമദേവത പുരുഷനിൽ നിന്നും ആ ഒരു കാരുണ്യം യശോദമയ്ക്ക് മാത്രമാണ് ലഭിച്ചത്. എന്ത് ഭാഗ്യമാണല്ലേ യശോദമായ ചെയ്തത്. അത്രയും എന്താ പറയാ, ഫോർച്ചുനേറ്റ് ആണ്, അല്ലെങ്കിൽ അത്രയും ഭാഗ്യവതിയാണെന്ന് പറയുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ആ ഭഗവാനെ കെട്ടിയിടാൻ യശോദമയ്യക്കോ ലക്ഷ്മി ദേവിക്കോ ബ്രഹ്മാവിനോ ശിവനോ പോലോ കഴിഞ്ഞിട്ടില്ല. പക്ഷെ അത് യശോദമയ്ക്ക് കഴിഞ്ഞു. വേറൊരാൾക്കും കൂടെ കഴിഞ്ഞു. അതായിരിക്കാം രാധാ ദാമോദർ എന്നാ ഭഗവാനെ വിളിക്കുക. അപ്പൊ രാധാറാണിക്കും പറ്റി. ഈ ലീല ശരിക്കും പറഞ്ഞ ഗോലോകത്താണ് നടന്നത്. ഒരു ദിവസം ഭഗവാൻ ലേറ്റ് ആയിട്ട് വന്നു. അപ്പൊ രാധാറാണി ഒരു കുഞ്ചിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു ഭഗവാനുമായിട്ടുള്ള ലീലകൾ ചെയ്യാൻ വേണ്ടി. പക്ഷെ ഭഗവാൻ അവിടെ ലേറ്റ് ആയിട്ട് വന്നു. രാധാറാണിക്ക് വല്ലെന്നില്ലാത്ത ദേഷ്യം വന്നു. ആ ഒരു ലീലകൾ ലീലയായിട്ട് മാത്രം. മാൻ ലീല എന്ന് പറയും. മാൻ എന്ന് പറഞ്ഞാൽ ആ ഒരു ദേഷ്യത്തിനെയാണ് പറയുന്നത്, അതീന്ദ്രമായ ദേഷ്യം. നീ എപ്പോഴും ഇങ്ങനെ, നീ എന്താ ഇന്ന് ലേറ്റ് ആയത്? അത് ഒരു ദിവസമല്ലേ? അപ്പൊ രാധാറാണി പറയും, ഒരു ദിവസമല്ലേ, എപ്പോഴും നീ ലേറ്റ് ആണ് കൃഷ്ണ, എപ്പോഴും നിങ്ങൾ ലേറ്റ് ആണെന്ന് പറയും. അപ്പൊ ഭഗവാൻ പറയും, ഇപ്പൊ എന്താ ഒരു വഴി, ഞാൻ ഇങ്ങനെ ലേറ്റ് ആവാണ്ടിരിക്കാൻ എന്താ വഴി? അപ്പൊ രാധാറാണി ഒരു ഗോൾഡൻ കളർ വയർ, ഒരു ഗോൾഡിനെ കൊണ്ടുണ്ടായ, ഗോലോകല്ലേ, ഗോൾഡിനെ കൊണ്ടുണ്ടായ ഒരു നൂലെടുത്തിട്ട് ഭഗവാന്റെ അരക്ക് കെട്ടും എന്ന് പറയും. എന്നിട്ട് അതിന്റെ ഒരറ്റം ഒരു കയ്യിലും മറ്റേ കയ്യിലും പിടിച്ചിട്ട് രാധാറാണി ഇങ്ങനെ നിൽക്കും. ആ ഒരു ലീല ഗോലോകത്ത് നടന്നിരുന്നു. ആ ലീലയാണ് പിന്നീട് യശോദമയ്യയും ചെയ്തതെന്ന് പറയും. ഗോലോകത്ത് അതായത് രാധാറാണിയായിട്ടുള്ള ലീലകളും നടന്നു. അതുപോലെ തന്നെ യശോദമയ്യയും കിട്ടിയിട്ട് പിന്നീട് ഭഗവാൻ ലീലകൾ ചെയ്യാൻ വേണ്ടി ഭൗതിക ലോകത്ത് വന്നപ്പോഴും അവിടെയും യശോദമയ്യ അങ്ങനെ കെട്ടിയിട്ടു. അപ്പൊ അത് യശോദാ ദാമോദർ എന്നും വിളിക്കും. പക്ഷെ രാധാ ദാമോദർ എന്നാണ് ശരിക്കും വിളിക്കുക. കാരണം രാധാറാണിയാണ് കെട്ടിയത്. ഇപ്പോഴും രാധാ ദാമോദർ അമ്പലത്തില് കാർത്തിക മാസം നിങ്ങൾ പോയി കഴിഞ്ഞാൽ അവിടെ അലങ്കാരമൊക്കെ ഉണ്ടാവും. ഒരു ചെറിയ ഗോൾഡൻ കളർ നൂല് രാധാറാണിയുടെ കയ്യിൽ നിന്ന് പോകുന്നുണ്ടാവും. എന്നിട്ട് കൃഷ്ണനെ ഇങ്ങനെ ചുറ്റിയിട്ട് തിരിച്ച് അത് രാധാറാണിയുടെ കയ്യിലേക്ക് വരും. അപ്പൊ ഈ ലീല നടന്നത് ഗോലോകത്താണ്. അപ്പം ഈ ഗോപി എന്ന് പറയുന്ന ഇവിടെ ഗോപി എന്ന് ഉദ്ദേശിക്കുന്നത് ഇവിടെ യശോദമയ്യാണ്. പക്ഷെ രാധാറാണിക്കും ആ ഒരു ഭാഗ്യം ലഭിച്ചു. അപ്പം യശോദാ മാതാവിന് ലഭിച്ചു പോയുള്ള കാരുണ്യം ബ്രഹ്മാവിനോ ശിവനോ ലക്ഷ്മി ദേവിക്ക് പോലും കിട്ടിയില്ല. അപ്പൊ ഇത്
മാതാവ് യശോദമായും മറ്റു ഭക്തന്മാരും തമ്മിലുള്ള താരതമ്യാണ് പറയുന്നത് അല്ലെ. യശോദമായി എത്ര ഭാഗ്യവതിയാണെന്ന് പറയുന്നത്. അപ്പൊ കാരണം ഭഗവാൻ തന്റെ ഭൃത്യനെ എപ്പോഴും കീഴ്പ്പെട്ടവനായിരിക്കും. ഭൃത്യരാണ് അല്ലെ, ഭൃത്യൻ. മാതാവ് യശോദയുടെ സ്ഥാനം ഏറ്റവും മഹത്താണ്. ബ്രഹ്മാവിനോ ശിവനോ അല്ലെങ്കിൽ ലക്ഷ്മിക്കോ കിട്ടാത്ത ആ ഒരു ഭാഗ്യം യശോദാമ്മയെ പോലുള്ള കരുണ ലഭിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല. എന്തുകൊണ്ടാന്ന് പറയുന്നത് വെച്ചാൽ യശോദാമ്മ അത്രയും ശുദ്ധഭക്തിയുടെ സേവനം ചെയ്തിരുന്നു കഴിഞ്ഞ ജന്മം എന്നാ പറയുന്നത്. എന്നിട്ട് ആഗ്രഹിച്ചിരുന്നു മകനായിട്ട് കിട്ടാനല്ല, ബാല്യകാല ലീലകൾ എപ്പോഴും കാണാൻ വേണ്ടിയിട്ട്. മകനായിട്ട് കിട്ടാൻ വേണ്ടി ദേവകി മാതാവാണ് പ്രാർത്ഥിച്ചത്. മകനായി പക്ഷെ അവിടുന്ന് പോയി. പക്ഷെ ലീലകൾ കാണാൻ ആഗ്രഹിച്ചത് യശോദാമ്മയാണ്. ഇന്നും ഉടുപ്പി അമ്പലത്തില് അല്ലെ, ഉടുപ്പി അമ്പലത്തിൽ അങ്ങനെ പറയുന്നുണ്ട്, യശോദാമ്മയ്ക്കും ലീലകൾ കാണാൻ ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് ഒരു കുട്ടിയുടെ രൂപത്തിലാണ് ഉടുപ്പി അമ്പലത്തില് ഭഗവാൻ ഇങ്ങനെ കളിച്ചു നടക്കുന്നതെന്ന് പറയും. അപ്പൊ ഏറ്റവും ഉയർന്ന വൈഷ്ണവാനാം ഏതോ ശംഭുവായ ശിവന് പോലും ആ ഒരു ഭാഗ്യം ലഭിച്ചില്ല, ബ്രഹ്മാവിനും ആ ഒരു ലഭിച്ചില്ല. ഭാഗ്യദേവതായ ലക്ഷ്മി എപ്പോഴും ഭഗവാന്റെ കൂടെ തന്നെ ഉണ്ട്, എന്നിട്ടും ഭഗവാന്റെ സന്തത സഹചാരിയാണ് അല്ലെ ഭഗവാന്റെ സേവനത്തില്, എന്നിട്ടും ആ ഒരു ഭാഗ്യം കിട്ടില്ല. പക്ഷെ അവൾക്ക് പോലും അത്തൊരു കരുണ ലഭിച്ചില്ല. അതുകൊണ്ടാണ് മഹാരാജ് പരീക്ഷിത്ത് അത്ഭുതപ്പെട്ടത്. യശോദയും നന്ദമഹാരാജും മുൻജന്മങ്ങളിൽ എന്താണ് ചെയ്തത്, അതിലൂടെ അവർക്ക് കൃഷ്ണന്റെ വാത്സല്യമുള്ള അച്ഛനും അമ്മയുമാകാൻ എങ്ങനെ അവസരം ലഭിച്ചു എന്നവർ ചോദിക്കുന്നത്. അതുകൊണ്ട് നാന്ന് 3 പ്രാവശ്യം ഇവിടെ പറയുന്നു. നിയമം വിരിഞ്ചോ നാ ഭവോ നാ ശ്രീരഭി സംശയ പ്രസാദം ലേബിറെ ഗോപി പ്രാപ വിമുക്തി. നാ എന്ന് പറഞ്ഞ ലഭിച്ചില്ല 3 പേർക്കും 3 തവണ പറയുമ്പോ എന്താ അതിന്റെ അർത്ഥം? അത് ഒരു പ്രത്യേകത ഉണ്ട് അതിന് അല്ലെ, ഒരു വസ്തുത പറയാണ്. നാ ലബേ എന്ന് 3 പ്രാവശ്യം പറയണം. ആർക്കും കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ അമ്മ യശോദയുടെ സ്ഥാനം, അത്യുന്നതമായ ആ സ്ഥാനമാണ് ഭഗവാൻ പറയുന്നത്. കാരണം അവൾക്ക് പൂർണ്ണമായും കൃഷ്ണൻ കീഴ്പ്പെട്ടിരുന്നു. ഓക്കെ, ഭഗവാൻ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പം കഥകൾ കേൾക്കാൻ ഇഷ്ടമാണ്. കുട്ടികൾക്കൊക്കെ അങ്ങനെ ഇഷ്ടമാണ് അല്ലെ. അപ്പൊ ഭഗവാന് കഥകൾ പറഞ്ഞു കൊടുക്കാൻ യശോദമായി റെഡി ആയിരിക്കും. അപ്പൊ ഇങ്ങനെ പറഞ്ഞു, പണ്ട് ഒരു കാലത്ത് ഇങ്ങനെ രാമചന്ദ്രമൂർത്തി ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഇങ്ങനെ പറയുമ്പം ഓരോ രാവണന്റെ കഥ ഇത് അങ്ങനെ പെട്ടെന്ന് സീതാമാതയെ രാവണൻ തട്ടിക്കൊണ്ടുപോയി. അപ്പൊ ഭഗവാൻ ഇങ്ങനെ ഉറങ്ങി വരുന്നിടത്ത് പെട്ടെന്ന് എണീച്ചിരുന്നിട്ട്, ലക്ഷ്മണ എന്റെ അമ്പും വില്ലൊക്കെ എടുത്തു കൊണ്ടുവരൂ, നമുക്ക് രാവണനെ കൊല്ലാൻ പോണം. അപ്പൊ അപ്പുറത്തെ റൂമിൽ നിന്ന് ആരാ വരാ? ബലരാമൻ ഓടി വരും. കാരണം ബലരാമനല്ലേ ലക്ഷ്മണനായിട്ട് വരുന്നത്. ആ ചേട്ടാ ഞാൻ റെഡിയാണ്, പോകാം എന്ന് പറയും. യശോദമയെ നോക്കും, കാരണം യശോദമയ്ക്ക് ഇവര് രാമനും ലക്ഷ്മണനാണെന്നൊന്നും അറിയില്ലല്ലോ, കൃഷ്ണനും ബലരാമനും അല്ലേ. യശോദമായി ചോദിക്കും, ഇതെന്താ നീ എന്തിനാ ഇപ്പൊ ഇവിടെ വന്നത്? ഞാനായിരുന്നു കൃഷ്ണൻ രാമനായിട്ട് വന്നപ്പോ ഞാനാണ് ബലരാമനായിട്ട് വന്നതെന്ന് പറയും. അപ്പോഴേ യശോദമയ്ക്ക് ഇതെന്താ എല്ലാ അവതാരങ്ങളും എന്റെ വീട്ടിലാണോ വരുന്നത്, പോയി കിടന്ന് ഉറങ്ങുന്നു പറയും. അപ്പൊ യശോദമയുടെ ആ ഒരു ശുദ്ധ വാത്സല്യ രസാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത് അല്ലെ. അപ്പൊ യശോദമയാണ് ഏറ്റവും ഭാഗ്യവതി. ആ ഒരു ഭാഗ്യം ബ്രഹ്മാവിനോ ശിവനോ എന്തിനു പറയുന്നു, ലക്ഷ്മി ദേവിക്ക് പോലും ആ ഭാഗ്യം കിട്ടിയിട്ടില്ല. കാരണം ഭഗവാനെ അതില് പ്രേമമാകുന്ന ആ ഒരു കയറ് കൊണ്ട് കെട്ടിയിടാൻ പറ്റില്ല. ഓക്കെ, നമുക്ക് 32ാമത്തെ ശ്ലോകം മുതൽ നാളെ അടുത്ത ക്ലാസ്സിൽ എടുക്കാം, അടുത്ത ആഴ്ച എടുക്കാം. ഞാനതാ പറഞ്ഞ കുന്തിസ്തുതി കുറച്ച് സ്ലോ ആയിട്ടേ പോകാൻ പറ്റൂ, കാരണം ഒരുപാട് എക്സ്പ്ലനേഷൻ തരേണ്ട വരും. അതൊന്നും പറഞ്ഞാൽ തീരില്ല, അത്രയും എക്സ്പ്ലനേഷൻ കൂടുതലുണ്ട് കുന്തി സ്തുതിക്ക്. അപ്പൊ അതുകൊണ്ട് അത് മാത്രം, കുന്തിസ്തുതി മാത്രം നമുക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് എടുക്കാം. വേറെ എന്തെങ്കിലും സംശയം ഉണ്ടോ രേഷ്ണ? ആർക്കെങ്കിലും എന്തെങ്കിലും കൂട്ടിച്ചേർക്കാൻ? മാതാജി അല്ല, വേറെ ഒരു സംശയമാ, ചോദിക്കട്ടെ മാതാജി? ഈ മക്കൾക്കൊക്കെ ഭഗവാന്റെ പേരിടുന്നു. എന്റെ മക്കളുടെ 2 പേരുടെയും പേര് അങ്ങനെയാണ്. പക്ഷെ ഞാൻ ചിലപ്പോഴൊക്കെ അവരോട് ദേഷ്യപ്പെടും മാതാജി, അറിയാതെ തന്നെ. അപ്പൊ അതൊക്കെ ഒരു പാപമായിട്ട് മാറുമോ? എന്റെ മോന്റെ പേര് വിഷ്ണു എന്നാ, മോളുടെ പേര് കൃഷ്ണ എന്നാ. വിഷ്ണുവും കൃഷ്ണയാ? ചിലപ്പോഴൊക്കെ ഇങ്ങനെ നമുക്ക് പണ്ടൊന്നും അറിയത്തില്ലായിരുന്നു, ഇപ്പോഴൊക്കെയാണ് ഞാൻ അങ്ങനെ, ഇപ്പം മക്കള് വലുതായി, എന്നാലും ചിലപ്പോഴൊക്കെ അറിയാതെ ദേഷ്യപ്പെടാറുണ്ട്.
അപ്പം അപ്പൊ ജഗന്നാഥ് മിശ്ര, ചൈതന്യ മഹാപ്രഭുയുടെ അച്ഛനില്ലേ ജഗന്നാഥ് മിശ്രയോട് എല്ലാവരും പോയിട്ട് കംപ്ലൈന്റ് ചെയ്യും. ഗൗരംഗ അങ്ങനെ ചെയ്തു, നിമായി ഇങ്ങനെ ചെയ്തു, നിമായി ഇങ്ങനെ ചെയ്തു, എന്താ കുളിക്കാൻ ഇറങ്ങിയ ബ്രാഹ്മണന്മാരുടെ ശിഖ കെട്ടിയിട്ടു, അല്ലെങ്കിൽ നമ്മുടെ മേത്തൊക്കെ മഷി ഉണ്ടാക്കി തുപ്പി, കുളിച്ചിട്ട് വരുന്ന സമയത്ത് എന്തൊക്കെ ഒരുപാട് കംപ്ലൈന്റ്സ് ജഗന്നാഥ് മിശ്രക്ക് വന്നു. അപ്പൊ ജഗന്നാഥ് മിശ്ര അടിക്കാൻ വേണ്ടി, നിമായി അടിക്കാൻ വേണ്ടിട്ട് പോയപ്പോ എല്ലാവരും ആരോ പറഞ്ഞു, നിമായി ആരാ, ഭഗവാൻ തന്നെ, നാരായണൻ തന്നെയാന്ന് പറയും. ബ്രാഹ്മണന്റെ പ്ലേറ്റിൽ നിന്നൊക്കെ പ്രസാദൊക്കെ എടുത്തിട്ട് തിന്നു നിമായി അല്ലെ. അപ്പൊ ആ സമയത്തൊക്കെ അടിക്കാൻ വേണ്ടി പോകുമ്പം പറയും, ഇല്ല അത് നാരായണൻ തന്നെ അവതാരാണെന്ന് പറയും. പക്ഷെ ജഗന്നാഥ് മിശ്ര എന്താ പറയാ, ഇവൻ നാരായണനായിരിക്കും, പക്ഷെ എനിക്ക് ഇവൻ മകനാണ് എന്ന് വെച്ചാ എന്റെ മകനാണ്, അപ്പൊ ഞാനാണ് ശിക്ഷിക്കേണ്ടത്. അതുപോലെ അച്ഛനമ്മയും വെറുതെ ദേഷ്യപ്പെടില്ലല്ലോ, എന്തെങ്കിലും അവര് തെറ്റുകൾ ചെയ്യുമ്പോഴാണ് ദേഷ്യപ്പെടുന്നത്. അപ്പൊ അതും അജ്ഞാത സുകൃതി തന്നെ, അങ്ങനെ വിളിച്ചാലും അങ്ങനെ ദേഷ്യത്തോടെ അവരെ പേര് വിളിച്ചാലും അതും സുകൃതി തന്നെ മാതാജി. ഹറാം ഹറാം എന്ന് വിളിച്ചാലും ഹേ രാമ എന്ന് പറഞ്ഞ പോലെ. പക്ഷെ ഒരു അച്ഛന്റെ അമ്മേന്റെ കർത്തവ്യമാണ് മാതാജി ചെയ്യുന്നത്. അപ്പൊ അതില് അവരെ നമ്മൾ കറക്റ്റ് ചെയ്തില്ലെങ്കിൽ പിന്നെ ആരാ കറക്റ്റ് ചെയ്യാ അല്ലെ. അപ്പൊ അതുകൊണ്ട് അതൊരു തെറ്റായിട്ടല്ല പറയുന്നത്. പക്ഷെ അങ്ങനെ വിളിക്കുമ്പോൾ നമുക്ക് കൂടുതൽ അതിന്റെ സുഹൃത്തം നമുക്ക് കിട്ടും ആ പേരില് അല്ലെ. അവര് ഭഗവാന്റെ പേര് കുഞ്ഞായിരുന്നപ്പോഴൊക്കെ ഒത്തിരി ദേഷ്യപ്പെട്ടിട്ടുണ്ട്. അന്നേരം നമുക്ക് ഇതൊന്നും അറിയത്തില്ല, കൃഷ്ണാനുഭവത്തിലൊന്നും അല്ലായിരുന്നു അന്നേരം ഒന്നും. കൃഷ്ണാനുഭവത്തില് വരുമ്പം മുമ്പ് ചെയ്തിരുന്ന എല്ലാ പാപങ്ങളും ഭഗവാൻ എന്താ പറയാ എല്ലാം തേച്ചു മായ്ക്കും. അത് കഴിഞ്ഞിട്ടും നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ലെന്നേ ഉള്ളൂ. പക്ഷെ അതിന് മുമ്പുള്ള കാര്യങ്ങളൊന്നും നമ്മളിപ്പോ അങ്ങനെയാണെങ്കിൽ ഒരുപാട് പേര് മത്സ്യമാംസമൊക്കെ കഴിച്ചിട്ടുണ്ട് അല്ലെ, എത്ര വലിയ പാപകഥ അതൊക്കെ. പക്ഷെ അപ്പൊ നമ്മൾ ആ ചെയ്തതൊക്കെ എങ്ങനെയാ, കാരണം അതൊക്കെ ഭഗവാൻ, കാരണം അജ്ഞതയിലാണ് നമ്മൾ ചെയ്തത്, നമുക്ക് അറിയില്ല അതൊരു പാപാണെന്നും നിയമങ്ങളെ കുറിച്ചിട്ടൊന്നും നമുക്ക് അറിയില്ലാത്ത സമയമായിരുന്നു. അപ്പൊ അതുകൊണ്ട് അതൊക്കെ ഭഗവാൻ, അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ പറഞ്ഞ വിഷ്ണു ഭക്തി രഥാത്മകം അല്ലെ, എല്ലാ പാപങ്ങളും ഇല്ലാണ്ടാക്കാൻ ഭഗവാന്റെ നാമം കൊണ്ട് പറ്റും. അപ്പൊ അതില് ഒരു അച്ഛനമ്മേന്റെ ഒരു ഇത് നമ്മൾ ചെയ്യുമ്പം, പക്ഷെ അത് എന്താ പറയാ, എത്രയോ പുണ്യാണ് അങ്ങനെ മക്കൾക്ക് അങ്ങനെയുള്ള പേരിടുന്നത്. അജ്ഞാത സുഹൃതം കിട്ടുമെന്ന് പറയും. അന്നൊന്നും അങ്ങനൊന്നും ഓർത്തൊന്നും ഇട്ടല്ല, വെറുതെ അങ്ങിട്ട പേര്. ഇപ്പൊ അവര് വലുതായി. ഭഗവാനാണ് ആ ബുദ്ധി തരുവാന്ന് പറഞ്ഞത്. ഇപ്പൊ അജാമിളൻ നാരായണ എന്ന് പേരിടാൻ ഒരു വഴിയുമില്ല. 10 കുട്ടികളുണ്ട്, 10 കുട്ടികൾക്ക് 9 കുട്ടികൾക്കും വേറെ എന്തൊക്കെയോ പേരാണ്. പക്ഷെ 10ാമത്തെ കുട്ടിക്ക് ആ ഒരു പേരിടാൻ വേണ്ടി ഭഗവാൻ ബുദ്ധിയോഗം കൊടുത്തു എന്നാ പറയുന്നത്. കാരണം ആ കുട്ടിയുടെ പേര് കാരണമായിരിക്കണം അജാമിളൻ രക്ഷപ്പെടേണ്ടെന്ന് ഭഗവാൻ അറിയാം. അപ്പൊ അതിൽ പറയുന്നുണ്ട്, അജാമിളന്റെ ഭാര്യ ഈ 10ാമത്തെ കുട്ടിയെ ഗർഭിണിയായിട്ട സമയത്ത്, ആ വേശ്യസ്ത്രീ ഗർഭിണിയായിട്ട് സമയത്ത് ഒരു സാധു വന്നിട്ട് സാധുവിനെ, ഒരു സന്യാസി, ആ സന്യാസിയെ സേവ ചെയ്തിരുന്നത്രേ. ആ സന്യാസിക്ക് വേണ്ടുന്ന പ്രസാദമൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അപ്പൊ സന്യാസിക്ക് ഒന്നും അനുഗ്രഹം തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. അപ്പൊ ആ സന്യാസി പറഞ്ഞു, ഈ കുട്ടി കാരണമായിരിക്കും നിന്റെ ഭർത്താവിന് മോക്ഷപ്രാപ്തി കിട്ടുക, അല്ലെങ്കിൽ ഈ കുട്ടിക്ക് നാരായണൻ എന്ന പേരിടണമെന്ന് ആ സന്യാസി പറഞ്ഞു. എവിടെയാണ് റെഫറൻസ് അറിയില്ല, ഭാഗവതത്തിലൊന്നും ഇത് പറയുന്നില്ല. പക്ഷെ ഞാനൊരു ക്ലാസ്സിൽ കേട്ടതാണ്, ഒരു സീനിയർ വൈഷ്ണവ പറഞ്ഞതാണ്. എന്നിട്ട് ആ ഒരു ബുദ്ധി കൊടുത്തത് ഭഗവാനാണ് അജാമിളൻ. അതുപോലെ മക്കൾക്ക് പേരിടാനൊക്കെ ആ ബുദ്ധി ഭഗവാൻ തരുന്നതാണ്. ഓക്കെ, ഭഗവാൻ തരുന്നത് കൊണ്ട് നമ്മള് ഹരേ കൃഷ്ണ. പിന്നെ വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഈ എല്ലാവരും എന്താ മാതാജി കാണാതെ പഠിക്കാനുള്ള ശ്ലോകം ഏതെന്ന് ചോദിച്ചു. അത് ചോദിച്ചോ ഗീത മാതാജി, ഏതാ ശ്ലോകം എന്നുള്ളത്? ഹരേ കൃഷ്ണ മാതാജി 42